രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ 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 രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ രാമ കൃഷ്ണ ഹരേ ഹരേ രാമ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ രാമ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ ഹരേ രാമ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമോ ഹരേ ഭഗവതേ കൃഷ്ണ കൃഷ്ണ വാസുദേവായ. മാതാജി നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അധ്യായം ഹരേ കൃഷ്ണ 12. മാതാജി അധ്യായം 12 ഭക്തിയോഗം അല്ലെ. 12ാമത്തെ അധ്യായം ഭക്തിയോഗം. 12ാമത്തെ ദിവസമാണ് നമ്മുടെ ക്ലാസ് തുടങ്ങിയിട്ട്. ഇന്നിപ്പോ എത്ര പേര് വന്നൊക്കെയുണ്ട്? 95 പേര്, 96 വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ലെറ്റർ ആയിട്ടുള്ളൂ. അപ്പൊ സമയമുണ്ട് ഇത്തിരി കൂടി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഇന്നത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അതിനു മുന്നേ നമ്മൾ ഇന്നലെ പറഞ്ഞതൊന്ന് ഓർത്തിട്ട് നമുക്ക് തുടങ്ങാം അല്ലെ. എന്താണ് നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? 11ാമത്തെ അധ്യായം നല്ലൊരു അധ്യായം ഏതായിരുന്നു? വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം. എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞത്? ആയിരം ആയിരം സൂര്യന്മാർ ഉദിക്കുന്നവർ ഉളവാകുന്ന പ്രകാശത്തോടെ തുല്യമാണ് വിശ്വരൂപം. ശംഖുചക്ര ഗദാപത്മത്തോടു കൂടിയത് ചതുർഭുജ രൂപം ആയിട്ടുള്ളത് വിശ്വരൂപം. വിശ്വരൂപം എങ്ങനത്തെയാണെന്നൊന്ന് പറഞ്ഞ മാതാജി. ആയിരം ആയിരം സൂര്യന്മാർ ഉളവാകുന്ന പ്രകാശത്തോടെ തുല്യം ഗദാപത്മത്തോടു കൂടി സോറി അല്ല, അതാണ് ചോദിച്ചത്. വിശ്വരൂപം ചരാചരങ്ങൾ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ കൈകളും കണ്ണുകളും അനേകം ദിവ്യാഭരണങ്ങളാൽ. ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും പറയണ്ട. വിശ്വരൂപം എങ്ങനെയാന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി. ക്വസ്റ്റ്യൻ ആൻസർ പറയണ്ട. വിശ്വരൂപം എങ്ങനെയാന്ന് പറഞ്ഞാൽ മതി. എങ്ങനെയാണ് വിശ്വരൂപം? സകല ദേവന്മാരെയും സകല ജീവജാലങ്ങളെയും ബ്രഹ്മാവ്, ഋഷികൾ, ശിവൻ, സർപ്പം. അതായത് സകല എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകൾ ഉദരങ്ങൾ സർവചരാചരങ്ങളും എല്ലാതും ഉൾക്കൊണ്ടതാണ് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. എല്ലാ ദേവന്മാരും സർവചരാചരങ്ങളും സർപ്പങ്ങളും എല്ലാം പറഞ്ഞില്ലേ. അതിൽ ബ്രഹ്മദേവൻ എല്ലാവരും എടുത്തെടുത്ത് കുറെ പറഞ്ഞു. ഈ വിശ്വത്തിലെ എല്ലാം ചേർന്നതെന്നാണ്. അത് എന്ത് ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറയുന്നത്. അതാണ് കേട്ടോ മാതാജി. കേട്ടോ, മനസ്സിലായോ വിശ്വരൂപം എന്ന് വെച്ചാൽ എന്താണെന്ന്? എല്ലാവരും അതില് എല്ലാവരും ഉൾക്കൊള്ളുന്നതാണ് എന്ത് ഭഗവാന്റെ വിശ്വരൂപം. ആ വിശ്വരൂപത്തിന്റെ പ്രത്യേകത എന്താണ്? വിശ്വരൂപം നിലനിൽക്കുന്നില്ല. അതായത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിട്ട് അല്ലെ, നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം കാണിക്കുന്നതാണ് എന്ത് വിശ്വരൂപം. അത് സ്ഥിരമായിട്ടുള്ളതല്ല, നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിട്ട്. അതിന് എങ്ങനെയാണ് ഭഗവാൻ ഉൾച്ചേർന്ന് നിൽക്കുന്നത്, എല്ലാത്തിലും ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നതെന്ന് അർജുനന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം കാണിച്ചതാണ് എന്ത് വിശ്വരൂപം. അത് സ്ഥിരമായിട്ടുള്ളതല്ല, അത് ഭൗതിക പ്രപഞ്ചത്തിൽ അത് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് വിശ്വരൂപത്തിന്റെ പ്രത്യേകത. പിന്നെ നമ്മൾ പറഞ്ഞത് ഭഗവാൻ ആദ്യം വിശ്വരൂപം കാണിച്ചു, പിന്നെ ഭഗവാൻ ഏത് രൂപത്തിലേക്ക് മാറി? ചതുർഭുജ രൂപത്തിന് വേറെ രൂപം പറഞ്ഞല്ലോ അർജുനൻ പേടിച്ചത്. അപ്പൊ കൗരവന്മാരെല്ലാരും വായിലോട്ട് പോകും. രണ്ട് കൈകളുള്ള
പാണ്ഡവന്മാരൊഴികെ ബാക്കി അത് കഴിഞ്ഞിട്ട് അതിന് മുന്നേ കാലരൂപത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു അല്ലെ? കാലരൂപത്തിൽ വന്നു. അപ്പോഴാണ് എന്ത് നമ്മൾ കണ്ടത്? എല്ലാവരും ആളുകളെല്ലാം വായിലോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ ഭഗവാൻ ഏത് രൂപം കാണിച്ചു? 2 കൈകളുള്ള ചതുർഭുജ രൂപം കാണിച്ചു. ചതുർഭുജൻ ശംഖ് ചക്ര ഗദാ പത്മത്തോട് കൂടിയ ചതുർഭുജ രൂപം കാണിച്ചു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ ഏത് രൂപം കാണിച്ചു? ശ്രീകൃഷ്ണ രൂപം കാണിച്ചു അല്ലെ? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ രൂപം കാണിച്ചു. ശ്രീകൃഷ്ണന്റെ നമ്മൾ ഇന്നലെ വേറൊരു പേരും കൂടി പറഞ്ഞു. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഭഗവാനെ നമ്മൾ എന്ത് പറഞ്ഞു? ഹരേ കൃഷ്ണ, ഹരി ബോൽ മാതാജി. അതായത് നമ്മൾ ഇന്നലെ ഭഗവാനെ പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണൻ അവതാരിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും വരുന്നത് നമ്മൾ കണ്ടു. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ എന്താ പറഞ്ഞത് ഇന്നലെ? പിന്നെ അർജുനന്റെ നേത്രങ്ങൾ ദിവ്യ ചക്ഷുസ് നൽകി. ദിവ്യ ചക്ഷുസ് കിട്ടിയത് കൊണ്ടാണ് അർജുനൻ ഇതൊക്കെ കാണാനായിട്ട് സാധിച്ചതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? പിന്നെ വേറെന്ത് പറഞ്ഞു? പിന്നെ ആ അധ്യായത്തിൽ ലാസ്റ്റ് വന്നിട്ട് ഭഗവാൻ പറയുന്നത് എന്താണ്? ലാസ്റ്റ് ശ്ലോകത്തില് പ്രധാന ഭക്തനാണ്. കർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്ക് വേണ്ടി കർമ്മം ചെയ്യുകയും എന്റെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമായി ഭഗവാനെ പ്രാപിക്കും. അതായത് ഭഗവാൻ എന്ന് പറഞ്ഞത് 54 ഭക്തന്മാർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ കഴിയുന്നത്. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തന്മാർ ഏകാഗ്രമായ ഭക്തി കൊണ്ട്, അതായത് ഭഗവാനിൽ ഭക്തി കൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്കാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത് അല്ലെ? കൂടെ എന്ത് വേണം? ഏകാഗ്രമായ ഭക്തി. നമുക്ക് ആവശ്യമുള്ള ഒരു കാര്യം എന്താണ്? ഭക്തി. പിന്നെ പറഞ്ഞു ഭക്തി ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആണ് ഭഗവാനെ അറിയാനായിട്ട്, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുക. വേറെ ഒരു ഷോർട്ട് കട്ട് എവിടെ നടക്കില്ല? ഭഗവാന്റെ അടുത്തേക്ക് നടക്കൂല. അത് നമുക്ക് മനസ്സിലായി. അപ്പൊ അടുത്ത അധ്യായം 12ാമത്തെ അധ്യായത്തില് ഈ നമുക്ക് അറിയേണ്ടത്, നമ്മളും ചിന്തിക്കുന്നതല്ല, അപ്പൊ നമുക്ക് എങ്ങനെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും? എന്താണ് ഈ ഭക്തി? നമുക്ക് എങ്ങനെയൊക്കെ അത് ചെയ്യാൻ സാധിക്കും? ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നമുക്ക് അതിൽ ചെയ്യാൻ പറ്റും? സ്വാഭാവികമായിട്ടും നമുക്കും വന്നൊരു സംശയമാണ് അല്ലെ? കാരണം ഏകാഗ്രമായ ഭക്തിയോട് കൂടി മാത്രമേ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് നമുക്കറിയണം ഭക്തി. അപ്പൊ ഭക്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ പറഞ്ഞു, ഭക്തി എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു വാക്ക് കൂടി നമ്മൾ പറഞ്ഞു. എന്താണ് ഇത്തിരി കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട്? ഭക്തിയുത സേവനം. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്തിയുത സേവനം. അതിന് നമ്മളൊരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ടായിരുന്നു എപ്പോഴും. എന്താണ്? മക്കളെ കുറിച്ച് അല്ലെ? നമ്മള് മക്കളോടുള്ള സ്നേഹം, നമ്മളത് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിരുന്നാൽ പറ്റില്ല. നമ്മൾ അവിടെ എന്ത് കാണിക്കണം? പ്രവൃത്തി ചെയ്ത് കാണിക്കണം അല്ലെ? മക്കളോട് സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. നമ്മൾ പറഞ്ഞു എനിക്ക് എന്റെ മകളോട് ഭയങ്കര സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതെ നമ്മൾ ഇങ്ങനെ ഇരിക്കുമ്പോ ആ സ്നേഹം അവർക്ക് മനസ്സിലാവില്ല. പക്ഷെ നേരെ മറിച്ച് നമ്മൾ അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള പോലെ വസ്ത്രം അണിയിച്ചു കൊടുക്കുന്നു, നമ്മൾ അവരെ ഒരുക്കി കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോ അവർക്ക് എന്താണ്? അവർക്ക് മനസ്സിലാവും അമ്മയ്ക്ക് എന്നോട് ഭയങ്കര ഇഷ്ടമുണ്ടെന്ന് അല്ലെ? അത് നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ ഓരോ പ്രവൃത്തിയിലൂടെ നമ്മൾ അത് പ്രകടിപ്പിക്കുമ്പോഴാണ് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതേപോലെയാണ് നമ്മൾ എന്ത്? ഭക്തി. അതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. നമ്മൾ അത് എന്ത് ചെയ്യണം? പ്രകടിപ്പിക്കണം അല്ലെ? അപ്പൊ അതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താണ്? ഭക്തിയുടെ സേവനമാണ് നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ അത് എങ്ങനെയൊക്കെ ചെയ്യാം? അപ്പൊ ഈ അധ്യായത്തില് 2 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് പറയുന്നത്. ഹരേ കൃഷ്ണ, എന്നോട് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. അപ്പൊ 2 കാര്യങ്ങളാണ് പറയണത്. ഒന്ന് ഭക്തിയുടെ സേവനം എങ്ങനെയൊക്കെ ചെയ്യാന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. അതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ആദ്യം പറയുന്നു. അങ്ങനെ ഇത്തിരി കുറഞ്ഞു അങ്ങനെ 5 കാര്യങ്ങൾ 5 തരത്തിൽ നമുക്ക് പറയുന്നുണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഭക്തന്റെ ഗുണങ്ങൾ, ഒരു ഭക്തന്റെ ക്വാളിറ്റീസ് എന്തൊക്കെയാണ്, ഇതാണ് ഇതിൽ മെയിൻ ആയിട്ട് പറയുന്നത്. അപ്പൊ നല്ലൊരു അധ്യായം, 12ാമത്തെ അധ്യായം ഭക്തി യോഗം. ചെറിയൊരു അധ്യായമാണ്, 20 ശ്ലോകങ്ങൾ അതിലുള്ളൂ. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അധ്യായം 12 ഭക്തിയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അർജുന ഉവാച ഏവം സതതയുക്തായേ ഭക്താസ്ത്വാം പരിപാസതേ യേ ചാപ്യക്ഷരം അവ്യക്തം തേഷാം യോഗവിത്തമഃ. അർജുനൻ ചോദിച്ചു, എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ തന്നെ ഉചിതമായി ഏർപ്പെട്ടു പോരുന്നവരോ അതോ പ്രത്യക്ഷമല്ലാത്ത അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരോ ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ?
അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാനോട് ചോദിക്കുന്ന ചോദ്യം എന്താണ്? എല്ലാ സമയവും അങ്ങയുടെ ഭക്തി സേവനത്തിൽ ഉചിതമായിട്ട് ഏർപ്പെട്ടു പോരുന്നവരാണോ? അങ്ങയ്ക്ക് വേണ്ടിയിട്ട് എപ്പോഴും ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണോ? അതോ പ്രത്യക്ഷമല്ലാത്ത ബ്രഹ്മത്തെ അല്ലെ, ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി അതിനെ പ്രാപിക്കാനായിട്ട് അതിനെ ഉപാസിക്കുന്നവരാണോ? അവ്യക്ത ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഏതാണ്? അതല്ലേ, അതായത് പ്രകാശ ജ്യോതി അല്ലെ, ആ ഭഗവാന്റെ പറയുന്ന പ്രകാശ ജ്യോതി അതിനെ ഉപാസിക്കുന്നവരാണോ, ആരാധിക്കുന്നവരാണോ കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ രണ്ട് കാര്യമാണ് അർജുനൻ അറിയേണ്ടത്. ഭക്തിയുടെ സേവനാണോ അതല്ല അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ? ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനന്റെ ചോദ്യത്തിന് ഒരു ഉദ്ദേശം കൂടിയുണ്ട്. അർജുനൻ ഏതാണ് ഇതില് ഉപാസിക്കുന്നത്? ഏതിനെയാണ് ഉപാസിക്കുന്നത് കൂടുതൽ? ഏതിലാണ് അർജുനൻ ഏർപ്പെട്ടിരിക്കുന്നത്? കൃഷ്ണ ഭഗവാൻ. അതായത് എന്താണ് ചെയ്യുന്ന അർജുന? അപ്പൊ ഭക്തി സേവനം, അതായത് ഭഗവാനെ സേവനം ചെയ്യുക. ഭഗവാൻ എന്ന വ്യക്തിയാണ് അർജുനൻ സേവിക്കുന്നത് അല്ലെ. അപ്പൊ അർജുനൻ ചെയ്യുന്നത് ശരിയായ വഴിയാണോ എന്നും കൂടി അർജുനൻ അറിയണം. ശരിയായ മാർഗത്തിലൂടെയാണോ അർജുനൻ ചെയ്യുന്നതെന്നും കൂടി അർജുനൻ അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്, ഭക്തിയുടെ സേവനം ചെയ്യുന്നവരാണോ അവ്യക്ത ബ്രഹ്മത്തെ ഉപാസിക്കുന്നവരാണോ, ആരാണ് കൂടുതൽ പരിപൂർണതയുള്ളവർ എന്നാണ് ഭഗവാനോട് ചോദിക്കുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാനുവാച മയ്യാവേശ്യ മനോയേമാം നിത്യയുക്ത ഉപാസത്തെ ശ്രദ്ധായ പരയോപേത സമേ യുക്തതമോ മതഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, എന്റെ വ്യക്തി രൂപത്തിൽ എന്നെ മനസ്സുറപ്പിച്ചുകൊണ്ട് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടെ എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാൻ എന്താ ഇവിടെ പറയുന്നത്? എന്റെ വ്യക്തി രൂപത്തിൽ തന്നെ മനസ്സുറപ്പിച്ച്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും എന്നെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഞാൻ കരുതുന്നു. അപ്പൊ ഭഗവാന്റെ വ്യക്തി രൂപത്തില് മനസ്സുറപ്പിച്ച് അതീന്ദ്രിയമായ ദൃഢവിശ്വാസത്തോടു കൂടി എല്ലായ്പ്പോഴും ഭഗവാനെ ആരാധിക്കുന്നതിൽ മുഴുകിയിരിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവർ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആരാണ് ഏറ്റവും പരിപൂർണതയുള്ളത്? ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നവര്. അപ്പൊ മനസ്സിലായല്ലോ നമുക്ക് ഏതാണെന്ന്? ഭക്തിയുടെ സേവനം ചെയ്യുന്നവര്, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ഭഗവാനെ ആരാധിച്ച് മനസ്സുറപ്പിച്ച് ഭഗവാനെ ആരാധിക്കുന്നവരാണ് ഏറ്റവും പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ കരുതുന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി ഭഗവാൻ പറഞ്ഞത് ഏതാണ്? ഫസ്റ്റത്തെ അല്ലെ, വ്യക്തി രൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നതാണ് കൂടുതൽ പരിപൂർണതയുള്ളവരെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. എന്നിട്ടും ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, എന്നാലും അടുത്തതിൽ പറയുന്നത് ഏതോക്ഷരമനിർദ്ദേശ്യ അവ്യക്തം പരിപാസത്തെ സർവത്രാഗമചിന്യം ച കുടസ്ഥാമചലം ധ്രുവം സംനിയമ്യേന്ദ്രിയഗ്രാമം സർവത്ര സമബുദ്ധയഃ തേ പ്രാപ്നുവന്തി മാമേവ സർവഭൂതാഹിതേ രതഃ. എന്നാൽ അടുത്ത് ഭഗവാൻ പറയാണ്, ഭഗവാൻ പറഞ്ഞു എന്താണ് നല്ലതെന്ന് പറഞ്ഞു, ഭഗവാന്റെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. എന്നാലും ഭഗവാൻ പറയാണ്, ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും അവ്യക്തവും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിനെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിലെത്തുന്നവരുടെ തന്നെയാണ്, എന്നിൽ തന്നെയാണ്. അല്ല, ഒരു മിനിറ്റ്. എന്നാൽ ഇന്ദ്രിയങ്ങളെല്ലാം നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ, ഇവിടെ എന്താ പറഞ്ഞത് ഭഗവാൻ? എല്ലാ ഇന്ദ്രിയങ്ങളും നിയന്ത്രിക്കുക, പിന്നെ എല്ലാവരിലും സമഭാവനയോടെ, പിന്നെന്താണ്? സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്, എല്ലാ ജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട്. ഒരു മിനിറ്റ്. ഹരേ കൃഷ്ണ. എല്ലാ ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് എല്ലാവരിലും സമഭാവനയോടെ, അപ്പൊ എല്ലാ ഇന്ദ്രിയങ്ങളെയും നമ്മൾ നിയന്ത്രിക്കണം, പിന്നെ എല്ലാവരെയും സമഭാവനയോടെ കാണാം,
സർവ്വജീവികളുടെയും നന്മയിൽ തൽപരരായിക്കൊണ്ട് എല്ലാ ജീവികളുടെയും എന്ത് ചെയ്യാ, അവരുടെ നന്മ മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തതും, അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യാ, ഇന്ദ്രിയങ്ങളുടെ സംതൃപ്തിക്ക് വേണ്ടി ചെയ്യാതെ അവ്യക്തവും ഇന്ദ്രിയങ്ങൾക്ക് ഗോചരമല്ലാത്തത് ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാത്തതും പിന്നെന്താണ് അവ്യക്തമായിട്ടുള്ളതും സർവവ്യാപ്തവും അചിന്യവും സ്ഥിരവും മാറ്റമില്ലാത്തതും ഉറച്ചതുമായതിന്, അതാരാണത്? ആ നിരപേക്ഷ തത്വം ഭഗവാന്, ആ വ്യക്തിശൂന്യ സങ്കല്പത്തെ പൂർണ്ണമായും ഉപാസിക്കുന്നവരും ഒടുവിൽ ആരെ തന്നെ പ്രാപിക്കും? ഭഗവാനെ തന്നെ പ്രാപിക്കും. പക്ഷെ മറ്റേതെന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കാണ് അല്ലെ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, സ്റ്റെപ്പ് കയറി പോകുന്നതും ലിഫ്റ്റിൽ പോകുന്നതും തമ്മിലുള്ള വ്യത്യാസം അല്ലെ, പറഞ്ഞില്ലേ നമ്മള് ക്ലാസ്സുകളില്. അതേപോലെ അപ്പൊ അവിടെ എന്താണ്, നമുക്ക് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് എന്താണ്, പെട്ടെന്നല്ല, പക്ഷെ നമുക്ക് സമയമെടുക്കും. അങ്ങനെ ഉപാസിക്കുന്നവരും ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്നു പറഞ്ഞു. ഒടുവിൽ എന്നോട് പറയുന്നു അല്ലെ, ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കും. അതായത് സമയം പിടിക്കും ഇവർക്ക് എത്താനായിട്ട്. കാരണം ഇവർക്ക് ആദ്യം ബ്രഹ്മത്തിൽ പോകും, അത് കഴിഞ്ഞിട്ട് പിന്നെയും അവരിവിടെ വരും, പിന്നെ അവര് ഭഗവാന്റെ പരമാത്മാവായിട്ട് ധ്യാനിക്കാൻ തുടങ്ങും. അങ്ങനെ പിന്നെ ഭക്തിയോഗം ചെയ്തവർക്ക് എന്ത് സാധിക്കും? ഭക്തിയിലേക്ക് പോകാനായിട്ട് സാധിക്കും. അവർക്ക് സമയമെടുക്കും വീണ്ടും. പക്ഷെ ഭക്തിയോഗത്തിൽ എങ്ങനെയാണ്? നേരിട്ടുള്ള എൻട്രിയാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ പറയുന്നത് ഭക്തിയുടെ സേവനം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നവരും എന്നെ പ്രാപിക്കും. പക്ഷെ എന്താണ്? ഒടുവിൽ എന്നെ തന്നെ പ്രാപിക്കുന്ന പറഞ്ഞു. അപ്പൊ അതിന് സമയമെടുക്കും. മനസ്സിലായാലും രണ്ടിന്റെ വ്യത്യാസം? മനസ്സിലായോ രണ്ടിന്റെ വ്യത്യാസം? ഇനി അടുത്തത് എന്താ പറയുന്നത് ഇവിടെ? ക്ലേശാധികതരസ്തേഷ അവ്യക്താസക്ത ചേതസാം അവ്യക്താഹിഗതിർ ദുഃഖം ദേഹവത്പിരവാപ്യത്തെ. പരമപുരുഷന്റെ അവ്യക്തവും വ്യക്തിശൂന്യവുമായ ഭാവത്തിൽ ആസക്ത ചിത്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസമേറും. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമാണ്. അപ്പൊ പരമപുരുഷന്റെ അവ്യക്തമായിട്ടും വ്യക്തിശൂന്യ ഭാവത്തിലും ആസക്ത ചിത്തരായവർക്ക് എന്താണ്? പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും. ഭഗവാന്റെ അവ്യക്തമായ രൂപം, വ്യക്തിശൂന്യമായ ഭാവം, അതായത് വ്യക്തിയായിട്ട് കാണാത്തൊരു ഭാവം, അതിൽ ആസക്ത ചിത്തരായി കാരണം അവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. ഇപ്പൊ കഴിഞ്ഞ ശ്ലോകത്തിന്റെ കണ്ടിന്യൂ ചെയ്ത് പറയാണ് അല്ലെ. അതായത് ആ അവ്യക്ത ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവർക്ക് അതിൽ ആസക്തരായവർക്ക് പുരോഗമനത്തിന് പ്രയാസം കൂടുതലാണ്. ശാരീരികൾക്ക് ഈ വഴിക്കുള്ള മുന്നേറ്റം സദാ ദുഷ്കരമായിരിക്കും. ശാരീരികൾക്കാണെങ്കിൽ, ശരീരബോധത്തിൽ ഇരിക്കുന്നവര്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇരിക്കുന്നവർക്കാണെങ്കിലോ ഈ വഴിക്കുള്ള മുന്നേറ്റം അതിനേക്കാളും ദുഷ്കരമാണെന്ന് പറയാണ്. ഇവിടെ ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിയും പിന്നെ അതുപോലെ തന്നെ എന്താണ് പറയുന്നത്, ശാരീരിക ബോധത്തിലുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെ എപ്പോഴും എന്തായിരിക്കും? സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാനായിരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും? അങ്ങനെയുള്ള വ്യക്തിക്ക് ഈ ഭക്തിയുത സേവനത്തിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ എന്താണ്, ഭഗവാന്റെ വ്യക്തിശൂന്യമായ ഭാവത്തില് ആസക്ത ചിത്തരായവർക്കും ഈ പുരോഗമനത്തിന് പ്രയാസം കൂടുതലായിരിക്കും എന്ന് പറയണം. അപ്പൊ ഇവിടെ നമുക്ക് ഒരു വ്യത്യാസം പറയാം. ജ്ഞാനയോഗവും ഭക്തിയോഗവും തമ്മിലുള്ള വ്യത്യാസം അതെന്താണെന്ന് ഇവിടെ പറയാണ്. രണ്ടിന്റെ ലക്ഷ്യം എന്താണ്? ജ്ഞാനയോഗവും ഭക്തിയോഗവും രണ്ടിന്റെ ലക്ഷ്യം എന്തിലേക്ക് തന്നെയാണ്? രണ്ടിന്റെ ലക്ഷ്യം ഒന്ന് തന്നെയാണ്. രണ്ടും ഭഗവാനിലേക്ക് തന്നെയാണ് രണ്ടിന്റെയും കേന്ദ്രീകരിക്കുന്നത്. പക്ഷെ ഒരെണ്ണം എളുപ്പത്തിൽ നടക്കും. ഭക്തിയോഗത്തിലൂടെ വേഗം നമുക്ക് സാധിക്കും. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ എന്താണ്? ആദ്യം നമുക്ക് ജ്ഞാനം, ഭഗവാനെ കുറിച്ച് പഠിക്കണം. പഠിച്ചു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ എവിടേക്ക് പോകുന്നത്? ഭക്തിയോഗത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എളുപ്പത്തിൽ സാധിക്കില്ല. പിന്നെ നമുക്ക് ഭക്തിയോഗത്തിലൂടെ നമുക്ക് ഉറപ്പാണ് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നത്. പക്ഷെ ജ്ഞാനയോഗത്തിലൂടെ നമുക്കത് ഉറപ്പില്ല. കാരണം കുറെ അറിവ് നേടിയിട്ട് നമ്മളെ അറിവ് അടച്ചു വെച്ച് കഴിഞ്ഞാൽ വല്ല കാര്യം ഉണ്ടാവുമോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റേജിലേക്ക് കടക്കണം. നമ്മള് കുറെ അറിവ് നേടിക്കഴിഞ്ഞാൽ അടുത്ത് നമുക്ക് എന്തായിരിക്കണം? നമ്മള് ഭക്തനാവാൻ നമ്മൾ ശ്രമിക്കണം അല്ലെ. അതല്ലാതെ നമുക്ക് അതുകൊണ്ടൊരു കാര്യമില്ല. അപ്പൊ എന്തില്ല? ഉറപ്പില്ല ഭഗവാനിലേക്ക് എത്താൻ സാധിക്കുന്നുള്ളത്. അപ്പൊ അതാണ് അതിന്റെ വ്യത്യാസം നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇനി ഭഗവാനെ കുറിച്ച് പറയണം. ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തെ കുറിച്ച് പറയാണ് ശ്രീല പ്രഭുപാദർ ഇവിടെ. തെരുവിൽ പലയിടത്തും തപാൽ പെട്ടികൾ കാണാം. ഇവയിൽ നമ്മൾ കൊണ്ടുപോയിടുന്ന കത്തുകൾ സ്വാഭാവികമായി നിഷ്പ്രയാസം ഉദ്ദിഷ്ട സ്ഥാനങ്ങളിൽ എത്തുന്നു. എന്നാൽ തപാൽ പെട്ടികൾ എന്ന ആധികാരികമായി പ്രഖ്യാപിക്കാത്ത ഏതെങ്കിലും പഴയ പെട്ടികളിലൂടെ ഈ പ്രക്രിയകൾ നടത്താനാവില്ല. അങ്ങനെ അംഗീകൃതമായ പ്രാതിനിധ്യമുള്ള ഒരു വിഗ്രഹ രൂപം ഈശ്വരനുണ്ട്. അതിനെ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നു. ഈ അർച്ചാവിഗ്രഹം പരമപുരുഷന്റെ അവതാരമാണ്. അപ്പൊ അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണെന്നാണ് പറയുന്നത്. അതിന് ഇവിടെ പറയുന്ന ഒരു ഉദാഹരണം, നമുക്ക് ഇപ്പൊ
തെരുവില് പല സ്ഥലത്തും പോസ്റ്റ് ബോക്സ്, നമ്മള് തപാൽ ഓഫീസുകൾ ഉണ്ടല്ലോ, അതിന്റെ തപാൽ പെട്ടികൾ നമുക്കറിയാം. പോസ്റ്റ് ഓഫീസിൽ ഉണ്ടാവും തപാൽ ബോക്സ് ഉണ്ടാവും. അത് കൂടാതെ റോഡില് തെരുവില് നമുക്ക് ഈ ബോക്സുകൾ സ്ഥാപിച്ചിട്ടുണ്ടാവും. ആ തപാൽ പെട്ടികളിൽ നമ്മൾ ലെറ്റർ ഇട്ടാലും ആ എഴുതിയിരിക്കുന്ന അഡ്രസ്സിൽ ആ ലെറ്റർ കറക്റ്റ് ആയിട്ട് എത്തും. എന്റെ പ്രോബ്ലം ഉണ്ടോ? എന്റെ കേൾക്കുന്നില്ല? പറയുന്നത് എന്നെ കേൾക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ, എന്റെ വോയിസ് ബ്രേക്ക് ആവുന്നുണ്ടോ? എനിക്ക് മാത്രമുള്ള പ്രശ്നമേ ഉള്ളൂ. ഓക്കെ ഹരേ കൃഷ്ണ പ്രഭു. വീഡിയോ ഓൺ ആണെങ്കിൽ ഓഫ് ചെയ്ത് വെച്ചോളൂ പ്രഭു. അങ്ങനെയാണെങ്കിൽ അപ്പൊ ചിലപ്പോ പ്രഭുന് ഓക്കെ ആവും. ഹരേ കൃഷ്ണ. അപ്പൊ തെരുവില് പല സ്ഥലത്തും തപാൽ പെട്ടികൾ കാണാൻ സാധിക്കും. അപ്പൊ നമ്മള് അതിലേതെങ്കിലും ഒരു പെട്ടിയിൽ നമ്മൾ തപാൽ പെട്ടികൾ, അതായത് ഓതറൈസ്ഡ് ആയിട്ടുള്ള നമ്മുടെ കത്ത് കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ അതിൽ ഇരിക്കുന്ന അഡ്രസ്സ്, ആ അഡ്രസ്സ് എഴുതിയ സ്ഥലത്ത് തന്നെ ആ ലെറ്റർ കിട്ടും. നമ്മള് പറഞ്ഞിരിക്കുന്ന ആധികാരികമായിട്ടുള്ള ആ പെട്ടികളിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ലെറ്റർ എവിടേക്ക് കിട്ടും? ഒറിജിനലായ അഡ്രസ്സ് ആരുടെയാണ് അവിടേക്ക് കിട്ടും. അതേപോലെ തന്നെ അതിൽ നിന്ന് നമ്മൾ അർച്ചാവിഗ്രഹത്തിനെ കുറിച്ച് പറയാണ്. അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് പക്ഷെ നേരെ മറിച്ച് നമ്മൾ പ്രഖ്യാപിക്കാത്ത ആധികാരികമല്ലാത്ത പെട്ടികളിൽ ഇട്ടാലും ആ കത്ത് അവിടെ തന്നെ കിടക്കും, ഒന്നുമില്ല അല്ലെ? അങ്ങനെയാണ്. അപ്പൊ അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ നമുക്കറിയാം എങ്ങനെയാണ്, അപൂർണമായിട്ടുള്ളതാണ്. നമുക്ക് ഭഗവാനെ കാണാനോ അറിയാനോ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങള് എങ്ങനെയാണ്, ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞതാണ് നമ്മുടെ ഇന്ദ്രിയങ്ങള്. നമുക്ക് ഭഗവാനെ കാണാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ പ്രാതിനിധ്യം വഹിക്കുന്ന ആ രൂപമാണ് എന്ത്? അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്, ഭഗവാന്റെ അവതാരം. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരമാണ് എന്ത്? അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിൽ, അതായത് നമ്മുടെ ഭൗതിക മാലിന്യങ്ങൾ നിറഞ്ഞ ഇന്ദ്രിയം ആണ്, ആ നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ നമ്മള് അർച്ചാവിഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പ്രതിനിധിയാണ്, ഭഗവാൻ തന്നെയാണ് അർച്ചാവിഗ്രഹം. അപ്പൊ നമ്മളിവിടെ ഭഗവാന്റെ അർച്ചാവിഗ്രഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് അത് ആർക്ക് കിട്ടും? നേരെ ഭഗവാനിലാണ് എത്തുന്നത്. അപ്പൊ ഭഗവാന്റെ തന്നെ പ്രതിനിധിയാണ് ഈ അർച്ചാവിഗ്രഹങ്ങള്. അതുകൊണ്ട് ഭഗവാന്റെ അവതാരാണത്. അപ്പൊ നമ്മളിപ്പോ അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ വിഗ്രഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് നമുക്ക് ആർക്ക് കിട്ടും? അത് ഭഗവാന് കിട്ടും. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. അർച്ചാവിഗ്രഹങ്ങൾ എന്ന് പറയുന്നത് ഭഗവാന്റെ തന്നെ അവതാരമാണ്. അപ്പൊ അർച്ചാവിഗ്രഹങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്ന പൂക്കളാകാം, പിന്നെന്താണ്, ഭക്ഷണം പ്രസാദം ഭഗവാന് നിവേദിക്കുന്നതായിരിക്കും, നിവേദ്യമായിരിക്കാം. പിന്നെ ഭഗവാന് നമ്മള് കുറെ അലങ്കാരങ്ങളൊക്കെ ചെയ്യില്ലേ, ഇതൊക്കെ ആർക്ക് സ്വീകരിക്കാൻ സാധിക്കും? ആർക്കാണ് എത്തുന്നത്? ഭഗവാൻ എത്തും. അപ്പൊ അതാണ് പറയുന്നത് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ള ഭഗവാന്റെ അവതാരം, അതാണ് അർച്ചാവിഗ്രഹം എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. യേതു സർവാണി കർമാണി മയി സന്യസ്യ മത്പരഃ അനന്യേനൈവ യോഗേന മാം ധ്യായന്ത ഉപാസതേ തേഷാമഹം സമുദ്ധർത്ത മൃത്യു സംസാര സാഗരാത് ഭവാമി ന ചിരാത് പാർത്ഥ മയ്യാവേശിത ചേതസാം. ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സചഞ്ചലമായി ഊന്നിക്കൊണ്ട് ഭക്തിരസേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഞാൻ വേഗത്തിൽ ജനന മരണങ്ങളുടെ ഈ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഇവിടെ എന്താ പറയുന്നത്? അർജുനനോട് പറയുന്നത് ഭഗവാൻ, ഹേ പാർത്ഥ, എന്നാൽ എന്നെ എല്ലായ്പ്പോഴും ധ്യാനിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും എനിക്കായി അർപ്പിച്ചുകൊണ്ട്, എല്ലാ കർമ്മങ്ങളും എനിക്കായി അർപ്പിച്ചുകൊണ്ട് എന്നിൽ മനസ്സ് അചഞ്ചലമായി ഊന്നിക്കൊണ്ട്, ഭഗവാനിലെ മനസ്സ് അചഞ്ചലമായിട്ട് ഊന്നിക്കൊണ്ട്, ഭഗവാനിൽ നിന്ന് വേർപെട്ട് നമുക്കൊരു ചിന്തയില്ല, അങ്ങനെ മനസ്സ് ഭഗവാനിൽ മാത്രം ഊന്നിക്കൊണ്ട് ഭക്തിരസേവനത്തിൽ ഏർപ്പെട്ടു പോരുന്നവരെ ഭഗവാൻ എന്ത് ചെയ്യും? വേഗത്തിൽ തന്നെ ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും. ഈ ജനന മരണങ്ങളുടെ സമുദ്രത്തിൽ നിന്ന് കരകയറ്റും എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പൊ എപ്പോഴും ഭഗവാനെ മാത്രം ധ്യാനിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവാനെ സമർപ്പിച്ചു കൊണ്ടുപോരുന്നവരുടെ ഈ ഭവസാഗരം, ജനന മരണ ചക്രത്തിന്റെ ആ സാഗരത്തിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് കരകയറ്റുമെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയണം. എപ്പോഴും ഭഗവാനെ കുറിച്ച് ധ്യാനിച്ച് കർമ്മങ്ങള് ഭഗവാനായിട്ട് സമർപ്പിച്ചു കൊണ്ടുപോകുക. ഇവിടെ നമ്മുടെ ഒരു അവസ്ഥയാണ് പറയുന്നത്. നമ്മൾ ഈ മൃത്യു സംസാര സാഗരത്തില് നമ്മൾ എങ്ങനെയാണ് സ്വയം മറന്നിവിടെ നിൽക്കണേന്നാണ് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ടൊരു പിക്ചർ.
ഹരേ കൃഷ്ണ. ഇത് പിക്ചർ നോക്കിക്കഴിഞ്ഞാല് അതില് ആ മരത്തുമ്മല് തൂങ്ങിക്കിടക്കുന്നത് നമ്മള് ജീവാത്മാക്കളാണ്. ഫസ്റ്റ് ആ ജീവാത്മാക്കളാണ് മരത്തുമ്മല് തൂങ്ങിക്കിടക്കുന്നത്. നമ്മള് ജീവാത്മാവാണ്. ആ തൂങ്ങിക്കിടക്കുന്ന ആ ജീവാത്മാവിന്റെ തൊട്ടടുത്ത് ഭഗവാൻ കൃഷ്ണൻ കൈ നീട്ടി നിൽക്കുന്നുണ്ട്. ആ നേരെ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു തേനീച്ചക്കൂട് കാണാൻ സാധിക്കും നമുക്ക്, അല്ലെ? കാണുന്നില്ലേ തേനീച്ചക്കൂട്? കാണുന്നുണ്ടോ? തേനീച്ചക്കൂട് നമ്മുടെ ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളാണ് തേനീച്ചക്കൂട്. തേനീച്ചക്കൂട് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളും, തേനീച്ചയാണ് കേട്ടോ. തേനീച്ച ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങളും അതിൽ നിന്ന് സൂക്ഷിച്ച് നോക്കിയാൽ തേൻ ഇറ്റിട്ട് വീഴുന്ന കാണുന്നുണ്ടോ? ചെറിയതായിട്ട് നമുക്കൊരു ഡ്രോപ്പ് പോലെ കാണുന്നുണ്ടോ? ചെറിയ ലൈൻ പോലെ ജസ്റ്റ്. നമ്മുടെ സുഖങ്ങളുള്ള ആ തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങൾ. അത് നാവ് നീട്ടിട്ട് ആ സുഖങ്ങളായിട്ട്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് തേൻ എന്താണ്? തേൻ സുഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്, തേനീച്ചകള് ദുഃഖങ്ങളായിട്ടുള്ള കർമ്മഫലങ്ങള്. പിന്നെ വന്നിട്ട് ആ മരത്തിന്റെ കൊമ്പുമ 2 എലികളെ കാണുന്നുണ്ട്, കറുത്തതും വെളുത്തതായിട്ടുള്ള എലികള്. അത് രാവും പകലുമാണ്. ആ രാവും പകലും എന്താണ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് കഴിച്ചുകൊണ്ടിരിക്കുക, അല്ലെ? കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മുടെ ആയുസ് അവിടെ എന്ത് സംഭവിക്കണം? അപ്പൊ അത് ആയുസിനെയാണ്. രാവും പകലും പോകുന്നതിനനുസരിച്ച് ആയുസ് കുറഞ്ഞുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആ മരത്തിന്റെ കൊമ്പ് കാർന്ന് തിന്ന് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ താഴെ കാണാം. താഴെ എന്താണ്? ഒരു കിണറ്റില് സർപ്പങ്ങൾ ഉണ്ട്, അല്ലെ? അത് അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ്. അത് മൃത്യുവിനെ അല്ലെങ്കിൽ അടുത്ത ജന്മത്തെ സൂചിപ്പിക്കുന്നതാണ് താഴത്തെ ആ കാണുന്ന സർപ്പങ്ങള്. ഈ മരം എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചമാണ് ഈ മരം. ആ മരത്തിന്റെ അടുത്ത് ആന ഉണ്ടല്ലേ? ആന കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫലങ്ങളാണ്. അപ്പൊ നമ്മള് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മൾ വരുന്നത് ആന എന്ന് വെച്ചാല് കഴിഞ്ഞ ജന്മത്തിലെ നമ്മളെ കർമ്മഫലാണ് ആന. നമ്മൾ കഴിഞ്ഞ ജന്മത്തിന്റെ കർമ്മത്തിനനുസരിച്ചാണല്ലോ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വരുന്നത്. അപ്പൊ ഇവിടെ എന്താ നമുക്ക് സംഭവിക്കുന്നത്? നമ്മൾ ഈ വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട്, ആ തേൻ കിട്ടണത് അല്ലെ, വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ തൂങ്ങി പിടിച്ചിട്ട് ആ മരത്തിന്റെ കൊമ്പിൽ കിടക്കുക. നമുക്കവിടെ തേനീച്ചര്, അതായത് ദുഃഖമാകുന്ന തേനീച്ചകൾ നമ്മളെ കുത്തുന്നുണ്ട്. പക്ഷെ ആ വേദന നമ്മൾ സഹിക്കുകയാണ്. കാരണം എന്താണ്? വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ ആ സുഖം മാത്രം നോക്കിയിരിക്കുമ്പോ നമ്മൾ എന്തറിയുന്നില്ല? ഇവിടെ നമ്മൾ ആയുസ് പോകുന്ന നമ്മൾ മനസ്സിലാക്കുന്നില്ല. അവിടെ രാവും പകലും മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ എലി അത് കരന്ന് തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നുകിൽ നമുക്ക് എന്ത് സംഭവിക്കും? ആ കൊമ്പ് ഒടിഞ്ഞിട്ട് നമ്മൾ ആ കുളത്തിൽ വീഴും. അല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമ്മുടെ ആയുസ് പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? നമ്മളത് അറിയുന്നില്ല. നമ്മൾ എന്ത് മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ? നമ്മൾ ആ സുഖങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് വേറെ ഒന്നും ചിന്തിക്കാതെ നമ്മൾ അതിനു വേണ്ടി നാവ് നീട്ടിക്കൊണ്ടിരിക്കുക മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. വല്ലപ്പോഴും കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ട്. ഈ തേനീച്ചകൾ വന്ന് നമ്മളെ കുത്തുന്നുണ്ട്, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണില്ല. നമ്മൾ എന്തുമാത്രം നോക്കുന്നത്? ആ സുഖം വല്ലപ്പോഴും കിട്ടുന്ന ആ ഒരു തുള്ളി തേനിന് വേണ്ടിയിട്ട്. തൊട്ടടുത്ത് ഭഗവാനുണ്ട് കൈ നീട്ടിട്ട്, അതും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല. നമുക്ക് ആ ഭഗവാന് കൈ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ ലക്ഷ്യം ആ തേൻ മാത്രമാണ്. വല്ലപ്പോഴും കിട്ടുന്ന ആ സുഖത്തിന് വേണ്ടി മാത്രമാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഇതാരുടെ? നമ്മുടെ ജീവിതമാണ് ഈ കാണുന്നത്. നമ്മളെല്ലാവരും ഇങ്ങനെയാണ്. വല്ലപ്പോഴും കിട്ടുന്ന ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? വേറെ ഒന്നും നമ്മളെ ശ്രദ്ധയിലില്ല. നമ്മളെ വിചാരം എന്താണ്? അത് കഴിഞ്ഞാൽ നാളെ സുഖം വരും. അപ്പൊ ആ ദുഃഖം നമ്മള് അവിടെ നിൽക്കുക. പക്ഷെ നമുക്ക് എന്ത് ചെയ്താൽ മതി? പെർമനന്റ് സുഖം നമുക്ക് കിട്ടും. എന്ത് ചെയ്താൽ മതി? ആ കൈയൊന്ന് നീട്ടിയാൽ മതി ഭഗവാന്റെ അടുത്തേക്ക്, അല്ലെ? പക്ഷെ നമ്മൾ അത് ചിന്തിക്കുന്നില്ല ആരും. അതാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഈ ഭൗതിക ലോകത്തിലെ. മനസ്സിലായുണ്ടോ? മനസ്സിലായി മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇനി ഭഗവാൻ അടുത്ത ശ്ലോകം തൊട്ട്, 8ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ ഭക്തിയിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ്. 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഇനി ഭഗവാൻ പറയണത് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞിരുന്നത്. നമുക്ക് പറഞ്ഞല്ലേ, ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമുക്കത് എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരേപോലെ ചെയ്യാൻ സാധിക്കണമെന്നില്ല. അപ്പൊ നമുക്ക് ഉള്ളത് നമുക്ക് തിരഞ്ഞെടുക്കാം. പക്ഷെ ഏറ്റവും നല്ലത് ഏറ്റവും ആദ്യം പറയുന്നു, ഏറ്റവും ശ്രേഷ്ഠമായത് അത് ഇങ്ങനെ കുറഞ്ഞു വരുന്നു എന്ന് മാത്രം.
അപ്പൊ ഏറ്റവും ഫസ്റ്റത്തെ ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ നമുക്ക് നോക്കാം. 5 കാര്യങ്ങളാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. 8 തൊട്ട് 8, 9, 10, 11, 12 5 ശ്ലോകങ്ങൾ. മയ്യേ വാമന ആതസ്വ മയി ബുദ്ധിം നിവേശയ നിവശിഷ്യസി മയ്യേവ അഥാ ഊർധ്വം ന സംശയഃ. പരമദിവ്യോത്തമ പുരുഷനായ എന്നിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ വാഴും, സംശയമില്ല. അപ്പൊ ഫസ്റ്റ് തന്നെ ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിക്കാനാണ് പറയുന്നത്. ഫസ്റ്റ് തന്നെ ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്രകാരം നീ എല്ലായ്പ്പോഴും എന്നിൽ വാഴും എന്നൊരു സംശയവുമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആദ്യം ഭഗവാൻ പറയുന്നത് ഭഗവാനിൽ മനസ്സുറപ്പിക്കുക. ഭഗവാനിൽ മനസ്സുറപ്പിക്കുക എന്ന് പറഞ്ഞാല് നമുക്ക് ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തി നമുക്ക് സ്വന്തമായിട്ട്, അതായത് എല്ലാവർക്കും മറ്റൊരാൾ പറയുന്നതനുസരിച്ചായിരിക്കില്ല ചെയ്യുക. ചിലവരെന്താണ് സ്വന്തമായിട്ട് തന്നെ ചെയ്യും, നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരും ചെയ്യാനായിട്ട്. ആരും പറയണ്ട. നമ്മൾ ആരംഭം മുതൽ നമ്മൾ പണ്ടേ തൊട്ട് നമുക്ക് എന്ത് വരും, നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഭഗവാന്റെ നാമം ജപിക്കണം, പിന്നെ ഭഗവാന്റെ കീർത്തനം ചൊല്ലിക്കൊടുക്കണം. അങ്ങനെ നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് തോന്നാം. അതാണ് ഫസ്റ്റത്തെ പറയുന്നത്. അപ്പൊ എന്താണത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യാ, നമ്മളെ ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതാണ് ഒന്നാമത്തെ പറയുന്നത്. അതായത് ആരും പറഞ്ഞിട്ടല്ല, നമ്മൾ സ്വയമേ ചെയ്യുന്നത്. അതാണ് ഫസ്റ്റത്തെ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അതിൽ ഭഗവാന്റെ നാമം ജപിക്കാം, പിന്നെന്താണ് കീർത്തനങ്ങൾ ചൊല്ലിക്കൊടുക്കാം, ഭഗവാന് പ്രസാദം, ഭഗവാന്റെ നിവേദ്യം സമർപ്പിച്ച് പ്രസാദം സ്വീകരിക്കാം. ഇതൊക്കെ എന്തിൽ വരും? ഇതൊന്നും പക്ഷെ ആരും പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്, ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അതായത് നമ്മൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം ഭഗവാൻ പറയുന്നത്. അപ്പൊ അത് പറയുന്നത് ഭഗവാന്റെ തിരുനാമത്തിനും ഭഗവാനും തമ്മിൽ വ്യത്യാസമില്ല, ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. ഭക്തൻ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭഗവാൻ കൃഷ്ണനും അദ്ദേഹത്തിന്റെ അന്തരംഗ ശക്തിയും ആ നാവിന്മേൽ നൃത്തമാടുകയാണ്. ഭഗവാന്റെ ഭക്തൻ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ ഭഗവാനും ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണിയും എന്താ ചെയ്യാണ്? ഭഗവാന്റെ നാവിന്മേല് നൃത്തമാടുകയാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുമ്പോ. ഭക്തൻ കൃഷ്ണനായിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോൾ ഭഗവാൻ സ്വയം അത് ആസ്വദിക്കുന്നു. അപ്പൊ ഭക്തന്മാര് ഭഗവാന് വേണ്ടിയിട്ട് നൈവേദ്യം അർപ്പിക്കുമ്പോഴോ ഭഗവാൻ അത് സ്വീകരിക്കുകയും ചെയ്യും. അത് നമ്മൾ എങ്ങനെ ചെയ്യണത്? ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക എന്ന് പറയില്ലേ, നമ്മൾ സ്വയം ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഭഗവാന്റെ നാമം ജപിക്കുന്നു, ഭഗവാന്റെ നിവേദ്യം സമർപ്പിക്കുന്നു, എന്നിട്ട് നമ്മളത് ഭഗവാന്റെ കാരുണ്യം നമ്മൾ സ്വീകരിക്കുന്നു. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താണ്? നമ്മളെ നാവിന്മേല് ഭഗവാനും രാധാറാണിയും നൃത്തമാടുന്നു പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ എന്ത് സാധിക്കണം? നമുക്ക് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാനും സാധിക്കും ഭഗവാന്റെ പ്രസാദം കഴിക്കുമ്പോ. കാരണം നമ്മളെ നിയന്ത്രിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഇന്ദ്രിയാണ് എന്ത്? ശരിക്കും പറഞ്ഞ നാവ് അല്ലെ? നമ്മൾ ആലോചിച്ച്. ഹരേ കൃഷ്ണ. അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരംഗ ശക്തി രാധാറാണി. രാധാറാണിയാണല്ലേ? രാധാറാണി കേട്ടോ. നമ്മുടെ ഇന്ദ്രിയങ്ങള് നിയന്ത്രിക്കാനായിട്ട് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു ഇന്ദ്രിയാണ് എന്ത്? നാവ്. അപ്പൊ നമുക്ക് ആ ഇന്ദ്രിയത്തിനെ നിയന്ത്രിക്കാൻ എന്തിലൂടെ സാധിക്കും? നാമജപത്തിലൂടെയും പ്രസാദം കഴിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇത് 2 കാര്യവും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഒന്നാമത്തെ ഭഗവാൻ പറഞ്ഞ എന്താണ്? അപ്പൊ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് ബുദ്ധിയെ വ്യാപരിപ്പിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാണ്? സ്വന്തമായിട്ട് തന്നെ നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നു. അതായത് നമ്മൾക്ക് ആരും പറയാതെ തന്നെ നമ്മൾ ചെയ്യുന്നതാണ് ഇതൊക്കെ. അപ്പൊ അതാണ് ഫസ്റ്റ് ഭഗവാൻ പറയുന്നത്. ഇനി ഇത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഇപ്പൊ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് അടുത്തത് ഭഗവാൻ പറയാണ്, അഥ ചിത്തം സമാധാതും നാശക്നോഷി മയി സ്ഥിരം അഭ്യാസയോഗേന തതോ മാമിച്ഛാപ്തും ധനഞ്ജയ. പ്രിയപ്പെട്ട അർജുന, ധനത്തെ ജയിച്ചവനെ എന്നിൽ മനസ്സുറപ്പിച്ചു നിർത്താൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ, അപ്പൊ ഫസ്റ്റത്തില് ഭഗവാനിൽ മനസ്സുറപ്പിക്കാനാ പറഞ്ഞത് അല്ലെ? മനസ്സോടുകൂടി ചെയ്യാ, നമ്മൾ പറയില്ല ഉള്ളുകൊണ്ട് ചെയ്യാ. അങ്ങനെ ചെയ്യാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ രണ്ടാമത്തെ പറയുന്നത്, ഇനി നിനക്ക് എന്നിൽ മനസ്സുറപ്പിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യണം? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് എന്നെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തണം. അപ്പൊ എന്തൊക്കെയാണ് ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ച് ചെയ്യാന്ന് പറഞ്ഞത്? അപ്പൊ നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യണം അല്ലെ? അപ്പൊ നമുക്ക് അതിന് ചെയ്യേണ്ടത് ആ ഭക്തിയാണ് സാധനാ ഭക്തി. നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? അവിടെ സാധനാ ഭക്തി ചെയ്യും.
അതായത് സാധനാ ഭക്തി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാനിപ്പോ ഇവിടെ നിന്ന് പറഞ്ഞിരുന്ന പോലെ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ രാവിലെ നിങ്ങളോട് പറയും, രാവിലെ നിങ്ങൾ ഭാഗവതം ക്ലാസ്സിൽ കയറണം, രാവിലെ മംഗളാരതിയിൽ അറ്റൻഡ് ചെയ്യണം, നാമം ജപിക്കണം എന്ന് പറയുന്നത് നമ്മൾ എന്താണ് നമ്മുടെ ഇഷ്ടം കൊണ്ട് ചെയ്യുന്നതല്ല. പക്ഷെ ഈ മാതാജി എന്നിരുന്ന് പറയണതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്കൊരു ഒരു ഒരു ആചാര്യന്റെ അല്ലെങ്കിൽ ഒരു ഗുരുവിന്റെ അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് ചിട്ടകളും നിയമങ്ങളും ഒക്കെ പാലിച്ചുകൊണ്ട് ആ തത്വങ്ങൾ അനുസരിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുക. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾ പതുക്കെ ഭക്തി വളർത്തിയെടുക്കാണ്. അപ്പൊ നമ്മള് അത് ചെയ്യുമ്പോൾ നമ്മൾ ഉള്ളുകൊണ്ട് ചെയ്യല്ല. ആദ്യം നമ്മൾ കുട്ടികൾ സ്കൂളിൽ പോണ പോലെ അച്ഛനമ്മയ്ക്കും വേണ്ടി അവർ ആദ്യം പഠിക്കാൻ പോകും. കുറെ കഴിയുമ്പോഴാണ് അവർക്ക് മനസ്സിലാകുക നമുക്ക് വേണ്ടി പഠിക്കണം. പിന്നെ അവര് ആരും പറയാതെ തന്നെ അവർ പഠിക്കാൻ തുടങ്ങും. അതാണ് രണ്ടാമത്തെ കാര്യം പറയുന്നത്. അപ്പൊ രണ്ടാമത്തേൽ പറയുന്നത് എന്താണ്? ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനുള്ള ആഗ്രഹം വളർത്തുക. അപ്പൊ ഒന്നാമത്തതില് നമ്മൾ സ്വയം തന്നെ, രണ്ടാമത്തെ നമ്മൾ എന്താണ്? സ്വയം നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ചെയ്യാനായിട്ട് പറ്റാണ്ടാവുമ്പോ നമ്മള് ആ ഭക്തിയോഗത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിക്കുക. അവിടെയാണ് വൈദി സാധനാ ഭക്തി നമുക്കൊരു വേർഡ് പറയാൻ വേണം വെച്ചാൽ ആ സാധനാ ഭക്തി അവിടെ നമ്മൾ പ്രാക്ടീസ് ചെയ്യാണ്. അതായത് നമ്മളൊരു ഗുരു പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ഒരു ആചാര്യൻ അല്ലെങ്കിൽ ഒരു മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? ഭക്തിയുടെ നിയാമക തത്വങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ നാമം ജപിക്കുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, രാവിലെ നേരത്തെ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. അങ്ങനെ ഭക്തിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ട രീതിയിൽ ഉള്ള കാര്യങ്ങൾ, ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ പതുക്കെ നമ്മുടെ ആഗ്രഹം വളർത്തിയെടുക്കാം. അതാണ് എന്ത്? രണ്ടാമത്തെ മെത്തേഡ് പറയുന്നത്, രണ്ടാമത്തെ കാര്യം. അപ്പൊ ഭഗവാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ മനസ്സിലായത് രണ്ടും എല്ലാവർക്കും? ഹരേ കൃഷ്ണ. മനസ്സിലായി മാതാജി. മനസ്സിലായി. ഇനി ഇതും ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിലോ? ഇതും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് വിചാരിക്കും. അപ്പൊ ഇപ്പൊ രണ്ട് കാര്യം പറഞ്ഞാൽ എന്ത് വേണം? നാമം ജപിക്കണം, പിന്നെ മംഗളാരതി അറ്റൻഡ് ചെയ്യണം, പിന്നെ അതേപോലെ തന്നെ നമ്മള് നിവേദ്യം സമർപ്പിക്കണം, അങ്ങനെ സത്സംഗം വേണം. ഇതൊക്കെ അതിൽ വരുന്നതാ. സത്സംഗം വേണം, ഭാഗവതം ശ്രവിക്കണം, ഇതൊക്കെ വരണം അല്ലെ? അപ്പൊ ഇത് നമുക്ക് രണ്ടും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിക്കും. നമുക്ക് സമയമില്ല, അല്ലെങ്കിൽ നമുക്ക് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ മൂന്നാമത്തെ. പക്ഷെ നമ്മൾ ഒരു കാര്യം ആലോചിക്കണം, ഫസ്റ്റത്തത് ഏറ്റവും പ്രധാനം. അങ്ങനെ കുറഞ്ഞു വരികയാണ് അതിന്റെ. അപ്പൊ മൂന്നാമത്തത് എന്താ പറയുന്നത്? ഇനി അതും ചെയ്യാൻ നിനക്ക് സാധിക്കുന്നില്ലെങ്കിൽ അടുത്തത് പറയാണ്, അഭ്യേസേപി സമർത്ഥോസി മത്കർമ്മ പരമോഭവ മദർത്ഥാമപി കർമാണി കുർവൻ സിദ്ധിമവാപ്സ്യസി. ഭക്തിയോഗത്തിന് വേണ്ടുന്ന നിബന്ധനകൾ അനുഷ്ഠിക്കാൻ നിനക്ക് കഴിവില്ലെങ്കിൽ എനിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. എനിക്കായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ നീ പരിപൂർണതയിലെത്തും. ഇനി ഇതും നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ മൂന്നാമത്തെ കാര്യം ഭഗവാൻ പറയാണ്, ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട്. ഭഗവാൻ പറയുന്നത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ശ്രമിക്കൂ. അപ്പൊ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുന്നത് കൊണ്ട് നിനക്ക് എന്ത് സാധിക്കും? പരിപൂർണതയിലെത്താനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. ഇവിടെ നമ്മളൊരു പേപ്പർ കട്ടിങ് കാണുന്നുണ്ട് അല്ലെ? ന്യൂസ് പേപ്പർ കട്ടിങ്. ലോർഡ് കൃഷ്ണാസ് ബില്യണയർ സെർവന്റ്. ശ്രീല പ്രഭുപാദരുടെ ശിഷ്യനാണ് ആൽഫ്രഡ് ഫോർഡ് കമ്പനിയുടെ ഉടമസ്ഥനാണ് ഇദ്ദേഹമാണ് മായാപൂര്, നമ്മളെ ഇസ്കോന്റെ മെയിൻ ഹെഡ്ക്വാർട്ടർ ആണ് മായാപൂര്. അവിടുത്തെ അമ്പലം പണിയാനായിട്ട് ധനസഹായം ചെയ്തത്, പൈസ. കാരണം അദ്ദേഹം ഇത്രയും വലിയൊരു ബിസിനസ്മാൻ ആണ്, ബില്യണയർ സെർവന്റ് ആണ് അല്ലെ? അപ്പൊ അദ്ദേഹം എന്ത് ചെയ്യാണ്? അമ്പലത്തിലേക്ക് പൈസ കൊണ്ട്, അദ്ദേഹത്തിന് അത്രയും കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? ഇപ്പൊ സാമ്പത്തികമായിട്ട് അദ്ദേഹം സഹായം ചെയ്തു കൊടുത്തു. അപ്പൊ അങ്ങനെ മൂന്നാമത്തെ കാര്യം പറയുന്നത് എന്താണ്? അതിനെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് പറഞ്ഞ എന്തൊക്കെ വരാം? സമ്പന്നനായ ഒരാൾക്ക് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായി ഒരു ഓഫീസോ ക്ഷേത്രമോ ഉണ്ടാക്കുന്നതിന് സഹായിക്കാം. അപ്പൊ നമുക്ക് എന്ത് സഹായിക്കാം? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനായിട്ട് ഓഫീസ് ഉണ്ടാക്കാനായിട്ട്, ക്ഷേത്രം ഉണ്ടാക്കാനായിട്ടൊക്കെ നമുക്ക് സഹായം ചെയ്തു കൊടുക്കാം. പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് സഹായിക്കാം. പിന്നെ ഇങ്ങനെ പ്രവർത്തിക്കാനുള്ള മേഖലകൾ പലതുമുണ്ട്. അത്തരം പ്രവർത്തികളിൽ താല്പര്യം വളർത്തിയെടുക്കാം. അപ്പൊ മൂന്നാമത്തെ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അത് ഒരു ഓഫീസ് ഉണ്ടാക്കാൻ സഹായിക്കാം, ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. നമ്മളിപ്പോ ഭഗവത്ഗീത നമുക്കിപ്പോ എളുപ്പത്തിൽ പറയാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഭഗവത്ഗീത നമ്മൾ പഠിക്കുകയാണ്. നമുക്ക് എന്ത് ചെയ്യാം? ഈ ഭഗവത്ഗീത ക്ലാസിന്റെ ലിങ്ക് നമുക്ക് എന്ത് ചെയ്യാം? കുറച്ചു പേർക്ക് കൊടുക്കാം. അപ്പോഴും നമ്മൾ എന്താ ചെയ്യണത്? കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുകയാണ് നമ്മൾ അവിടെ ചെയ്യുന്നത്. അങ്ങനെ നമുക്ക്
എന്ത് ചെയ്യാം? അങ്ങനെ പ്രവർത്തിക്കൊണ്ട് നമുക്കിത് എന്ത് ചെയ്യാം? നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാം. അപ്പൊ തന്റെ കർമ്മങ്ങളെ ഉപേക്ഷിക്കാൻ സാധിക്കാത്ത പക്ഷം അയാൾ അതിലൊരു ചെറിയ ശതമാനമെങ്കിലും കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നതിനായിട്ട് ചെലവാക്കാവുന്നതാണ്. കൃഷ്ണാവബോധത്തിന് വേണ്ടിയുള്ള ഈ സൊമ്മനശാലയുള്ള സേവനം ഈശ്വര പ്രേമത്തിനും സമുന്നതിയിലെത്താനും പരിപൂർണത നേടാനും സഹായകമാകും. അപ്പൊ ഇതും നമ്മൾ എന്തിലേക്ക് കൊണ്ടുപോകും? പരിപൂർണതയിലേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, നമ്മള് സ്വയം തന്നെ ഭഗവാന്റെ നാമം ജപിക്കാനും നിവേദ്യം സമർപ്പിക്കാനും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യുന്നു. അതാണ് ഫസ്റ്റത്തെ, ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കാന്ന് പറഞ്ഞു. രണ്ടാമത്തെ, നമുക്ക് അത് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളൊരു ഗുരുവിന്റെ സഹായത്തോടെ നമ്മൾ എന്ത് ചെയ്യാണ്? സാധനാ ഭക്തി പ്രാക്ടീസ് ചെയ്യാണ്. അതായത് നമ്മൾ ഭക്തിയുടെ സേവനത്തിന്റെ നിബന്ധനകൾ അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? രാവിലെ എഴുന്നേൽക്കുന്നു, ബ്രഹ്മമുഹൂർത്തത്തിൽ നാമം ജപിക്കാൻ തുടങ്ങുന്നു, മംഗളാരതി അറ്റൻഡ് ചെയ്യുന്നു, ഭാഗവതം ക്ലാസ് കേൾക്കുന്നു. ഇതൊക്കെ ഒരു ഗുരു പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ ആചാര്യൻ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് മാർഗനിർദ്ദേശം നൽകാൻ സാധിക്കുന്ന ഒരു വ്യക്തി പറയുന്നതനുസരിച്ച് ആ തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്തു പോകാം. അതാണ് രണ്ടാമത്തെ പറഞ്ഞത്. ഇനി അതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാന്ന് വെച്ചാൽ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാം. ഒരു ഓഫീസ് ഇട്ട് കൊടുക്കാൻ സഹായിക്കാം, ക്ഷേത്രം പണിയാൻ സഹായിക്കാം, പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാൻ സഹായിക്കാം. പിന്നെ അതേപോലെ തന്നെ ഭഗവത്ഗീത, ഇങ്ങനത്തെ ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് പ്രചരിപ്പിക്കാനായിട്ട് നമ്മൾ അതിനൊക്കെ സഹായം ചെയ്തു കൊടുക്കാം. ഇതൊക്കെ എന്താണ്? നമ്മൾ എവിടേക്ക് എത്തിക്കും? പരിപൂർണതയിലേക്ക് എത്തിക്കും. അതാണ് മൂന്നാമത്തെ പറയുന്നത്. ഇനി ഇതും ചെയ്യാൻ സാധിച്ചില്ല എന്ന് വിചാരിക്കും, അതും നമുക്ക് ചെയ്യാൻ സാധിക്കണില്ലെങ്കിൽ നാലാമത്തെ എന്താ പറയണത്? അഥൈതാതപ്യശക്തോസി കർത്തും അത്യോഗമാശ്രിതാഃ സർവകർമ്മ ഫലത്യാഗം തഥാ കുരൂയതാത്മവാൻ. ഇനി ഇതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ, എന്നെ കുറിച്ചുള്ള ഈ ബോധത്തോടു കൂടി പ്രവർത്തിക്കുവാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ സർവ കർമ്മഫലങ്ങളെയും ത്യജിച്ച് ആത്മസ്ഥിതനായി തീരാൻ ശ്രമിക്കുക. അപ്പൊ ഇതും നിനക്ക് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നിനക്ക് എന്ത് ചെയ്യാം? കർമ്മഫലങ്ങളെ ത്യജിച്ച് ആത്മസ്ഥിതനായി തീരുക. അപ്പൊ കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ത്യജിക്കുക. കർമ്മം ചെയ്യുന്നതിന്റെ ഫലം ത്യജിക്കാന്ന് വെച്ചാല് നമുക്ക് എന്ത് ചെയ്യാം? എന്താ പറയാ, ആശുപത്രികള്, അതായത് സാമൂഹ്യ സ്ഥാപനങ്ങൾ, ജനക്ഷേമം എന്താ പറയാ, ജനക്ഷേമം മുൻനിർത്തിയിട്ട് അല്ലെ, ജനക്ഷേമം മുൻനിർത്തി ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്ന സ്ഥാപനങ്ങൾ ഉണ്ടല്ലോ. ഇപ്പൊ ആശുപത്രികൾ ഉണ്ടാകാം, പിന്നെന്താണ്, അനാഥാലയങ്ങൾ ഉണ്ടാവാം, വൃദ്ധസദനങ്ങൾ ഉണ്ടാവാം, അങ്ങനത്തെ. അതായത് അവിടെ ലക്ഷ്യം എന്തായിരിക്കണം? ജനങ്ങളുടെ ക്ഷേമമായിരിക്കണം. അങ്ങനെ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് നമുക്ക് എന്ത് ചെയ്യാം? സേവനങ്ങൾ ചെയ്തു കൊടുക്കാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം, നമ്മൾ ചെയ്യുന്നതിന്റെ എന്തെങ്കിലും സഹായങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? അങ്ങനെയുള്ളവർക്ക് ചെയ്തു കൊടുത്തും നമുക്ക് എന്ത് സാധിക്കും? ആത്മസ്ഥിതനായിട്ട് തീരാനായിട്ട്, സാക്ഷാത്കാരത്തിലേക്ക്, പരിപൂർണതയിലേക്ക് എത്താനായിട്ട് നമുക്ക് ശ്രമിക്കാം. അത് എങ്ങനെയാണ് പറയുന്നത്? പരമലക്ഷ്യത്തെ മുൻനിർത്തി ത്യാഗത്തിന് സന്നദ്ധനാക്കുന്ന ഒരാൾക്ക് ആ പരമലക്ഷ്യം കൃഷ്ണനാണെന്ന് അറിയില്ലായിരിക്കും. എന്നാലും പക്ഷെ എന്ത് ചെയ്യാൻ സാധിക്കും? അത് ആ ചെയ്യുന്ന വ്യക്തിക്ക് എന്തറിയണമെന്നില്ല, കൃഷ്ണനാണ് പരമലക്ഷ്യം. ഏർപ്പെടുക അല്ലെ, പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുക അല്ലെ. എന്ത് മാതാജി? പുണ്യപ്രവൃത്തികളിൽ ഏർപ്പെടുക. വരുന്നുണ്ട്, അതിലേക്ക് വരുന്നുണ്ട് ഞാൻ, ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന വ്യക്തിക്ക് അറിയില്ല അവരുടെ ലക്ഷ്യം ഭഗവാനാണെന്നുള്ളത്. പക്ഷെ ആ ചെയ്യുന്ന ത്യാഗത്തിന്റെ ഫലമായിട്ട് അവർക്ക് എന്ത് ലഭിക്കും? പതുക്കെ പതുക്കെ അവർക്ക് അറിവ് ലഭിക്കും. അപ്പൊ ഇത് കുറെ സമയം എടുക്കും ഇത്. പക്ഷെ എന്താണ് അതിന്റെ, ഇപ്പൊ നമ്മള് മറ്റേത് ചിലപ്പോ 10 ചെയ്താൽ 9 കിട്ടുകയാണെങ്കിൽ ഇത് 10 ചെയ്താൽ 2 ആയിരിക്കും കിട്ടുന്നുണ്ടാവുക. സമയം എടുക്കും നമുക്ക്. പക്ഷെ പതുക്കെ പതുക്കെ നമുക്ക് ആ അറിവിലേക്ക് നമ്മളെ വഴി തെളിയിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്ഥാപനങ്ങളായിരിക്കണം. അതായത് നമ്മളൊരു കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നൃഗരാജാവിന്റെ കഥ ഓർമ്മയുണ്ടോ നമുക്ക്? അതായത് പുണ്യകർമ്മങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ദാനം കൊടുത്ത പശുക്കളെ ദാനം ചെയ്തത് അല്ലേ? ഇവിടെ എന്താ ചെയ്തത്? അപ്പൊ രാജാവ് എന്തിനാ ചെയ്തത്? പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാ ചെയ്തത് അല്ലെ? പക്ഷെ അറിയാതെ ചെയ്തു പോയ തെറ്റിന്റെ ഫലം കൊണ്ട് തിരിച്ച് ആക്ഷനാ വന്നത്, അവിടെ പാപം അനുഭവിക്കേണ്ടതായിട്ടാ വന്നത് അല്ലെ? അപ്പൊ അതുകൊണ്ട് ഇവിടെ നമുക്ക് പ്രോബ്ലം വരുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയണം അവിടെ എന്ത് നടക്കേണ്ടെന്ന്. ക്ഷേമപ്രവർത്തനം മാത്രം നടക്കുന്നതായിരിക്കണത്. അല്ലാത്ത രീതിയിലാണെങ്കിൽ നമുക്കത് നമ്മൾ ചെയ്തതിന്റെ ഓപ്പോസിറ്റ് ഫലമാണ് നമുക്ക് അവിടെ കിട്ടാൻ പോകുന്നത്. അപ്പൊ എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ നമ്മൾ കൊടുക്കുമ്പോ നമ്മൾ അവിടെ അത് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നത് എന്തായിരിക്കില്ല, നമുക്കറിയാലോ. ഇപ്പൊ നമുക്ക് കലിയുഗമാണ്, കലിയുഗത്തിൽ അങ്ങനത്തെ കുറെ പ്രശ്നങ്ങൾ നമ്മൾ കാണുന്നത് കൊണ്ട് അവിടെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ അതാണ് നാലാമത്തെ പറയുന്നത്.
അപ്പൊ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മള് കർമ്മത്തിന്റെ ഫലം നമ്മൾ അവിടെ കൊടുക്കുക, സമർപ്പിക്കുക. ഇനി ഇതും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് വിചാരിക്കൂ. ഈ പറഞ്ഞ കാര്യം നടക്കുന്നില്ലെങ്കിൽ അഞ്ചാമത്തെ പറയുന്നത് എന്താണ്? ശ്രേയോ ഹി ജ്ഞാനമഭ്യാസാത് ജ്ഞാനാധ്യാനം വിശിഷ്യതേ ധ്യാനാത് കർമ്മ ഫലത്യാഗാചാന്തീരനന്തരം. നിനക്കിത് പരിശീലിക്കാൻ സാധ്യമില്ലെങ്കിൽ, അപ്പൊ ഈ പറഞ്ഞത് നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ ജ്ഞാനാർജനത്തിന് ശ്രമിക്കുക. നീ എന്ത് ചെയ്യണം? ജ്ഞാനം നേടാനായിട്ട് നീ ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ വിശിഷ്ടമത്രേ കർമ്മഫലങ്ങളെ ത്യജിക്കൽ. എന്തെന്നാൽ ത്യാഗത്താൽ മനഃശാന്തി ലഭിക്കും. അപ്പൊ ഇതും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? ജ്ഞാനം നേടാൻ ശ്രമിക്കാം, അറിവ് നേടാൻ ശ്രമിക്കാം. അറിവ് നേടിക്കഴിഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും, ഇപ്പൊ അർജുനൻ അല്ലെ, ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഇഷ്ടം കൂടി വരാണ് ചെയ്യുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ ഭക്തനായിട്ട് മാറണം. നമ്മളോ ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവാനോടുള്ള ഇഷ്ടം കൂടുമ്പോ നമുക്ക് എന്ത് സാധിക്കും? ഭഗവാനെ ധ്യാനിക്കാൻ നമുക്ക് തോന്നും. അങ്ങനെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ചെയ്യാം. അപ്പൊ അഞ്ചാമത്തെ നമുക്ക് എന്ത് പറഞ്ഞത്? ജ്ഞാനാർജനത്തിന്, ജ്ഞാനം നേടാൻ ശ്രമിക്കുക. അപ്പൊ ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് എന്ത്? ധ്യാനം. ധ്യാനത്തിലൂടെ നമുക്കറിയാം പരമാത്മാവിനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കും? നമുക്ക് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും, അല്ലെ? 5 തരത്തിൽ ഭഗവാൻ ഇപ്പൊ പറഞ്ഞു നമുക്ക് ഭക്തി സേവനം ചെയ്യാനായിട്ടുള്ള മാർഗങ്ങൾ. ഒന്ന് നമ്മൾ എന്ത് ചെയ്യാ? നമ്മൾ മനസ്സാല് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ പ്രാർത്ഥിക്കുന്നു. അതായത് ഭഗവാനിൽ മനസ്സുറപ്പിച്ചുകൊണ്ട് ബുദ്ധിയെ വ്യാപരിപ്പിക്കുന്നു. അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു ഭക്തിയുടെ സേവനത്തിന്റെ നിയാമക തത്വങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാ? നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു. അതാണ് ഒരു ഗുരുവിനിലൂടെ ഗുരു പറയുന്നതനുസരിച്ച് നമ്മൾ ചെയ്തു പോകുന്നത്. അതിന് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ ഭഗവാൻ പറഞ്ഞു. അതായത് എന്താ പറയണത്? അമ്പലങ്ങൾ പണിയാൻ സഹായിക്കാം, പിന്നെ ഓഫീസോ കെട്ടിടങ്ങൾ ഉണ്ടാക്കാനോ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കാനൊക്കെ ധനസഹായം ചെയ്തു കൊടുക്കാനായിട്ട്. അത് നമ്മൾ ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യാണ്? അമ്പലത്തിലേക്ക് നമ്മൾ ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ ചെയ്യാം. ഇനി അത് ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ ജനക്ഷേമത്തിന് ചെയ്യുന്ന സാമൂഹ്യ സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ എന്താണ് സാമൂഹ്യ സ്ഥാപനങ്ങള്, രാഷ്ട്ര സേവനങ്ങൾ, അങ്ങനത്തെ ഒക്കെ പറയാം. നമുക്ക് അതിന് വേറൊരു വേർഡും കൂടി ഇവിടെ പറയണ്ടല്ലോ. പറയുന്നത് സാമൂഹ്യ സേവനം, സമുദായ സേവനം, രാജ്യസേവനം, അങ്ങനെയൊക്കെ. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോ നമുക്ക് എന്താണ് വരുന്നത്? ഇത് ഡയറക്റ്റ് അല്ല നമ്മൾ ഈ ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്തു വരുമ്പോ നമ്മൾ ചെയ്യുന്ന ത്യാഗത്തിന്റെ ഫലമായിട്ട് പതുക്കെ നമുക്ക് എന്ത് വരും? ഭഗവാനിലേക്ക് നമുക്ക് ആകർഷണം വരും. നമ്മൾ ആ ത്യാഗം ചെയ്യുന്നതിന്റെ ഫലമായിട്ട് നമുക്ക് ക്രമേണ അറിവ് വരും. അങ്ങനെ നമുക്ക് ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. അതിനുള്ള വഴി തെളിയിക്കും നമ്മള്. അതും നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? അറിവ് നേടാൻ ശ്രമിക്കാം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാൻ ശ്രമിക്കാം. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ധ്യാനം, ധ്യാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മഫലങ്ങളെ ത്യജിക്കുക. അങ്ങനെ ആ ത്യാഗത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? മനഃശാന്തി ലഭിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെ 5 തരത്തിൽ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാന്നുള്ളത് ഭഗവാൻ പറഞ്ഞു തന്നു. മനസ്സിലായി അഞ്ജു? മനസ്സിലായി. ഇനി ഭഗവാൻ അടുത്തത് പറയുന്നത്, ഇനി ഒരു ഭക്തൻ, ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയാണെന്ന് പറയുന്നത്. അത് ഭക്തന്റെ ഗുണങ്ങളെ കുറിച്ചാണ് ഇനി ഭഗവാൻ പറയുന്നത്. ഇനിയുള്ള ശ്ലോകങ്ങളില് ഒരു ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സുഖാക്ഷമി സന്തുഷ്ട സതതം യോഗി യഥാത്മാ ദൃഢ നിശ്ചയഃ മയ്യർപ്പിത മനോബുദ്ധിർ യോ മത് ഭക്ത സമേ പ്രിയഃ. മാത്സര്യം കൂടാതെ സർവ്വജീവസത്തകൾക്കും സുഹൃത്തായി, ഒന്നിലും അവകാശബോധവും മിഥ്യാഹങ്കാരവും ഇല്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് ക്ഷമാശാലിയായും സദാ സംതൃപ്തനായും നിയന്ത്രിതാത്മാവായും മനസ്സും ബുദ്ധിയും എന്നിൽ ഉറപ്പിച്ച ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. അപ്പൊ ഭഗവാനോട് എന്താ പറയുന്നത്? മാത്സര്യം കൂടാതെ എന്തുണ്ടാവാൻ പാടില്ല? മത്സരബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെ സർവ്വ ജീവാത്മാക്കളുടെ സുഹൃത്തായിരിക്കണം. ഒന്നിലും നമ്മൾ എന്ത് പാടില്ല? അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. നമ്മുടേതായിട്ട് ഈ ഭൗതിക ലോകത്തിൽ ഒന്നുമില്ല, എല്ലാം ഭഗവാന്റെയാണ്. നമ്മൾ എന്താണ്? നമ്മള് ഒരു വാടക വീട്ടിൽ നിൽക്കുന്ന പോലെ നമ്മൾ അവിടെ ഉപയോഗിക്കാന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടേതായിട്ട് ഒന്നുമില്ല. പിന്നെ മിഥ്യാഹങ്കാരമില്ലാതെ, മിഥ്യാഹങ്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തെറ്റായി ധരിക്കുക, നമ്മളെല്ലാം നമ്മുടേതാണെന്ന് ധരിക്കുന്ന ഒരു ഭാവം. ഞാൻ
എന്ന ഭാവം അതില്ലാതെ സുഖദുഃഖങ്ങളിൽ സമനില കൈക്കൊണ്ട് സുഖവും ദുഃഖവും അതിനെ സമനിലയോടെ കാണാം. ക്ഷമാശാലിയാവ, സദാ സംതൃപ്തനായിരിക്കുക. നിയന്ത്രിത ആത്മാവും മനസ്സും ബുദ്ധിയും ഭഗവാനിൽ ഉറപ്പിച്ച് ദൃഢനിശ്ചയത്തോടെ ഭക്തിയുടെ സേവനം അനുഷ്ഠിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു ഭക്തൻ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും ഭഗവാൻ ഇവിടെ പറയാണ്. ഇനി അടുത്തതിൽ ഭഗവാൻ എന്താ പറയണത്? യസ്മാ നോദിജതേ ലോകോ ലോകോ നോദിജതേ ചയഃ ഹർഷാമർഷ ഭയോദേഗിർ മുക്തോ യാസാച മേ പ്രിയഃ. ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്തത്, ആരാണോ ഏതൊരുവനാലും അസ്വസ്ഥനായി തീരാത്തത്, സുഖദുഃഖങ്ങളിലും ഭയോത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നവൻ ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ആരാലാണോ ആർക്കും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകുന്നില്ല, പിന്നെ ഏതൊരുവനാലും മറ്റുള്ള ഒരാൾ അസ്വസ്ഥനാകുന്നില്ല, സുഖം വന്നാലും ദുഃഖം വന്നാലും ഭയവും ഉത്കണ്ഠകളിലും സമചിത്തനായിരിക്കുന്നത് ആരാണോ അങ്ങനെയുള്ള എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് എന്ന് ഭഗവാനോട് അടുത്തതിൽ പറയാണ്. ഇനി പിന്നെയും ഭഗവാൻ എന്താ പറഞ്ഞിരുന്നത്? അനപേക്ഷ ശുചിർ ദക്ഷ ഉദാസീനോ ഗതാവ്യതഃ സർവാരംഭ പരിത്യാഗി യോമത് ഭക്താ സമേ പ്രിയഃ. സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രമിക്കാത്തവനും വിശുദ്ധനും നിപുണനും ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവനും ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവനുമായ എന്റെ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ പറയുന്നത് സാധാരണ കർമ്മക്രമങ്ങൾ ഒന്നിനെയും ആശ്രയിക്കാത്തവൻ. അപ്പൊ സാധാരണ ചെയ്യുന്ന, അതായത് നമ്മളിപ്പോ ഭക്തിയോഗത്തിലേക്ക് നേരിട്ട് കടക്കുക, നമ്മള് ബാക്കിയൊന്നും ആശ്രയിക്കുന്നില്ല, നമ്മള് കർമ്മയോഗം ചെയ്യുന്നില്ല, ഭക്തിയോഗം പിന്നെ അഷ്ടാംഗ യോഗം ചെയ്യുന്നില്ല, ബുദ്ധിയോഗം ചെയ്യുന്നില്ല, ഇതൊന്നും ചെയ്യുന്നില്ല, ബാക്കി കർമ്മങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ നേരിട്ട് എന്തിനെ ആശ്രയിക്കാണ്? കർമ്മക്രമങ്ങളൊന്നും ആശ്രയിക്കാതെ നേരിട്ട് ഭഗവാനിലേക്ക് പ്രാപിക്കാനായിട്ട്. വിശുദ്ധൻ, നിപുണൻ, ഉത്കണ്ഠ വ്യഥ എന്നിവയില്ലാത്തവൻ, പിന്നെ ഫലം ഉദ്ദേശിച്ച് പ്രവർത്തിക്കാത്തവൻ, ഫലം ഒന്നും ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയുള്ള ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി എന്താ പറഞ്ഞത് ഇവിടെ? യോന കൃഷ്യതി ന ദ്വേഷ്ടി നാശോച്ചതി ന കാംക്ഷതി ശുഭാശുഭ പരിത്യാഗി ഭക്തിമാന്യാസമേ പ്രിയഃ. സന്തോഷിക്കുകയോ ദേഷിക്കുകയോ ദുഃഖിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്തവനും ശുഭങ്ങളെയും അശുഭങ്ങളെയും ത്യജിച്ചവനുമായ ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ സന്തോഷം വന്ന സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്ന ദുഃഖിക്കുന്നില്ല, പിന്നെ അതുപോലെ തന്നെ എന്താണ്? ദേഷിക്കുന്നില്ല, ആഗ്രഹങ്ങളിക്കുകയോ ചെയ്യുന്നില്ല, പിന്നെ ശുഭങ്ങളും അശുഭങ്ങളും ത്യജിച്ചവൻ, അങ്ങനെയുള്ള ഒരു ഭക്തനും അത്യന്തം പ്രിയപ്പെട്ടവനാണ് ഭഗവാൻ. അപ്പൊ എല്ലാത്തിനും സമനിലയോടെ കാണാം. ഒന്നും സ്വന്തം ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരു ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇനി അടുത്തതിലോ? സമഛത്രൗച മിത്രേച്ച തഥാ മാനാപമാനയോഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു സമാസംഗാ വിവർജിതഃ തുല്യനിന്ദാസ്തുതിർ മൗനി സന്തുഷ്ടോ യേന കേനചിത് അനികേത സ്ഥിരാമതിർ ഭക്തിമാൻ മേ പ്രിയോ നരഃ. ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ മാനാപമാനങ്ങൾ, ശീതോഷ്ണങ്ങൾ, സുഖദുഃഖങ്ങൾ, ആദരവും അനാദരവും, യശസ് ദുഷ്കീർത്തി എന്നീ ദ്വന്ദ്ങ്ങളെ ഒരേ വിധം കൈക്കൊണ്ട് അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനും മൗനിയും ജ്ഞാനത്തിൽ ഉറച്ചവനും സദാ സംതൃപ്തനുമായി ഗാർഹിക ബോധം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഭക്തൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അപ്പൊ ശത്രുക്കളിലും മിത്രങ്ങളിലും സമഭാവനയോടെ കാണാം. ശത്രുക്കളെ മിത്രങ്ങളെയും ഒരേപോലെ കാണാൻ സാധിക്കുക. മാനിച്ചാലും അപമാനിച്ചാലും അത് ഒരേപോലെ കണക്കാക്കുക. ശീതവും ഉഷ്ണവും ഒരുപോലെ, അതായത് സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരു വ്യക്തിയെ ആദരിച്ചാലും അനാദരിച്ചാലും യശസ് ദുഷ്കീർത്തി ഈ ദ്വന്ദ്ങ്ങളെ ഒരേ വിധത്തിൽ കൈക്കൊള്ളാം. അസത് സംഘത്തിൽ നിന്ന് എല്ലായ്പ്പോഴും മുക്തനായിരിക്കുക. സത്സംഗം മാത്രം ഉണ്ടാകുക, അസത് സംഘത്തിനോട് ഇല്ല. മൗനിയായിരിക്കുക, ജ്ഞാനത്തിൽ ഉറച്ചവനായിരിക്കും, സദാ സംതൃപ്തനായിരിക്കും, പിന്നെ ഗാർഹിക ബോധം ഉപേക്ഷിച്ചവനായിരിക്കും. ഏത് ബോധം ഗാർഹിക ബോധം ഉപേക്ഷിച്ചെന്ന് വെച്ചാൽ ശാരീരിക ബോധത്തിലായിരിക്കില്ല ഉണ്ടാവുന്നത്, എന്താണ്? കൃഷ്ണാവബോധത്തിലുള്ളവനായിരിക്കും. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന അത്തരത്തിലുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനായിരിക്കും. യേതു ധർമ്യാമൃതാമിദം യഥോക്തം പരിപാസതേ ശ്രദ്ധാധാനമത്പരമ ഭക്താസ്തേതീവ മേ പ്രിയഃ.
നാശരഹിതമായി ഈ ഭക്തിയുടെ സേവന മാർഗം പിന്തുടർന്ന് എന്നെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടു കൂടി പൂർണ്ണമായും എന്നിൽ മുഴുകുന്നവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഇവിടെ ഭക്തിയുടെ സേവനം എങ്ങനെയുള്ളതാണെന്ന് പറയുന്നത്? നാശരഹിതമാണ്. ഭക്തിയുടെ സേവനം നാശരഹിതമാണ്, ഒരിക്കലും നശിക്കാത്തതാണ് എന്ത്? ഭക്തിയുടെ സേവനം. ആ ഭക്തിയുടെ സേവനം പിന്തുടർന്നുകൊണ്ട് ഭഗവാനെ പരമലക്ഷ്യമാക്കിക്കൊണ്ട് വിശ്വാസത്തോടെ പൂർണ്ണമായും ഭഗവാനിൽ മുഴുകിയിരിക്കുന്ന ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണെന്ന് ഭഗവാൻ പറയുന്നു. എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം നാശരഹിതമാണെന്ന് പറയാൻ കാരണം? എന്തുകൊണ്ടാണ് ഭക്തിയുടെ സേവനം നാശരഹിതമാകുന്നത്? എങ്ങനെ ചെയ്യുന്നത്? ഒരിക്കൽ ഭക്തി ഉണ്ടായാല് പിന്നെ ഒരിക്കലും അത് ഇല്ലാതായി തീരത്തില്ല. അതിന് കാരണമുണ്ട്. ഭക്തിയുടെ സേവനം നമുക്ക് നാശമില്ല എന്ന് പറയാൻ കാരണം എന്താ? ഭഗവാൻ പറയുന്നുണ്ട്, എന്റെ ഭക്തൻ ഒരിക്കലും നശിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതല്ലാണ്ടുണ്ട്. അതല്ല, അത് ഭക്തിയുടെ സേവനം ചെയ്യുന്നത് നമ്മൾ എങ്ങനെയാ? ശരീരം കൊണ്ടാണോ ആത്മാവ് കൊണ്ടാണോ? പൂർണ്ണ വിശ്വാസത്തോടു കൂടി അനുഷ്ഠിക്കുകയും ഭഗവാനിലേക്ക് അടുക്കുകയും ചെയ്ത ഒരാളെ ഒരിക്കലും ഭഗവാൻ കൈവിടില്ല. അതൊക്കെ പക്ഷെ നമ്മൾ കാണുന്നുണ്ടല്ലോ, എത്രയോ ഭക്തന്മാര് വീഴ്ച വരുത്തിട്ട് കാണുന്നുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങള്? കുറെ ഭക്തന്മാരെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ലേ? നമ്മള് ഭക്തിയിൽ കുറെ മുന്നേറി വന്നിട്ട് താഴെ വീണു പോണവരൊക്കെ ഉണ്ടാവില്ലേ? ഭക്തിയുടെ സേവനം ചെയ്തില്ലെങ്കിൽ, ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് നാശരഹിതമാണെന്ന് പറയാൻ കാരണം, ഭക്തിയുടെ സേവനം ചെയ്യുന്നത് എങ്ങനെയാണ്? നമ്മൾ ശരീരം കൊണ്ടല്ല, ആത്മാവ് കൊണ്ടാണ് ചെയ്യുന്നത്. അത് നമുക്ക് സ്വാർത്ഥമായി അത് പറയുന്നത് ഒരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് അവസരം കിട്ടുള്ളൂ. കാരണം ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ്. ഭക്തിയുടെ സേവനം ഭഗവാനെ പോലും ആകർഷിക്കുന്നതാണ് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത്. അപ്പൊ അതിനൊരു ശുദ്ധ ഭക്തന്റെ കാരുണ്യം നമുക്ക് അത്യാവശ്യമാണ്. അതിന് ഇപ്പൊ നമ്മള് ശരീരം കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾ, ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോ ഒരു ഡോക്ടർ MBBS പഠിച്ചു, സർട്ടിഫിക്കറ്റ് കിട്ടി, ഡോക്ടറായിട്ട് പ്രാക്ടീസ് ചെയ്തു, അതിനുശേഷം കുറെ നാൾ കഴിഞ്ഞപ്പോ മരണപ്പെട്ടു. ആ ശരീരം ഇല്ലാണ്ടായി. ആ സർട്ടിഫിക്കറ്റ് എന്തിന്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു? ആ ശരീരത്തിന്റെ സർട്ടിഫിക്കറ്റ് ആയിരുന്നു അല്ലെ? അതോടുകൂടി നമ്മൾ ആ സർട്ടിഫിക്കറ്റ് ഉപേക്ഷിച്ചു. പക്ഷെ നമ്മള് ഭക്തിയുടെ സേവനം ചെയ്യുമ്പോ നമ്മൾ പറയുന്നത് എന്താണ്? ഇതിൽ പറഞ്ഞത് അത് പിന്നത്തെ ജന്മത്തിലും അത് നമുക്ക് എന്ത് ചെയ്യാണ്? നമ്മൾ അവിടെ നിന്നാണ് തുടങ്ങണെന്ന് പറഞ്ഞു. അതിനൊരിക്കലും എന്ത് സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. അപ്പൊ നമ്മളിപ്പോ ഭക്തിയുടെ സേവനം ചെയ്താൽ നമ്മളെ ശരീരം നശിച്ചു പോയി, പക്ഷെ ആത്മാവ് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തിയുടെ സേവനം എന്തിനു വേണ്ടിയാണ്? നമ്മള് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ആത്മാവിന് സാക്ഷാത്കാരം നേടാനാണ് അത് ചെയ്യുന്നത്. അപ്പൊ ആത്മാവ് അത് ചെയ്യുമ്പോ ആത്മാവിന് നാശമില്ല. അപ്പൊ ആത്മാവിനറിയാം ഞാൻ ഇവിടെ 10 വരെ ചെയ്തിട്ടുണ്ടെന്ന്. അടുത്തൊരു ജന്മം ശരീരം കിട്ടുമ്പോ ആത്മാവ് അവിടെ ചെന്ന് ഇതോട്ട് ചെയ്യുള്ളൂ? 11 തൊട്ടേ ചെയ്യുള്ളൂ. 10 വരെ ഓൾറെഡി ചെയ്തു വെച്ചിട്ടില്ലേ ആത്മാവ്? അപ്പൊ അതുകൊണ്ട് ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരിക്കലും നാശരഹിതമാണെന്ന് പറയാനായിട്ട് അത് ആരാ ചെയ്യുന്നത്? എന്തുകൊണ്ടാ ചെയ്യുന്നത്? ആത്മാവ് കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പൊ അത് ശരീരം നശിക്കുന്നതുകൊണ്ട് ശരീരത്തിന് അറിയില്ല. പക്ഷെ ആത്മാവിനറിയാം ഞാൻ ഇവിടെ 10 വരെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ട്. അടുത്ത ശരീരത്തിലേക്ക് പോകുമ്പോ, അടുത്ത ശരീരം കിട്ടുമ്പോ ആത്മാവ് അവിടെ നിന്ന് ഏത് തൊട്ട് തുടങ്ങുള്ളൂ? 11 തൊട്ട് തുടങ്ങുള്ളൂ. ക്ലിയർ ആയോ എല്ലാവർക്കും പറഞ്ഞത്? ക്ലിയർ ആയി. ഇന്ന് പറഞ്ഞ അധ്യായത്തില് മനസ്സിലായോ നിങ്ങൾക്ക്? പറഞ്ഞ അധ്യായം ഇന്നത്തെ മനസ്സിലായി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞ പോലെ ഈ അധ്യായം വളരെ എളുപ്പമായി തോന്നുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ ഏതോ ഒരു ക്ലാസ്സിൽ ചോദിച്ചു ഏതാ കൂടുതൽ തോന്നണത് എന്നുള്ളത്. ഇവിടെ എത്തിയപ്പോ ഓരോ അധ്യായങ്ങൾ തോന്നി തുടങ്ങുന്നുണ്ട് അല്ലെ? 12ാമത്തെ അധ്യായം ഭക്തിയോഗം. നല്ലൊരു അധ്യായം, നല്ല അധ്യായം. ഭഗവാന്റെ അഭിപ്രായത്തിൽ കൂടുതൽ പരിപൂർണതയുള്ളവരാരാണ്? വ്യക്തിരൂപത്തിൽ ഭഗവാൻ ആരാധിക്കുന്നവർ അല്ലെ? വ്യക്തിരൂപത്തിൽ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഇനി ഭക്തിയോഗ ജ്ഞാനയോഗം തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഭക്തിയോഗത്തിൽ എളുപ്പത്തിൽ ഭഗവാനെ ജ്ഞാനയോഗത്തിൽ എല്ലാം പഠിച്ച് പതുക്കെ അല്ലെ? അത് നമുക്ക് ഉറപ്പില്ല, എത്തുന്ന ഉറപ്പില്ല. പക്ഷെ ഭക്തിയോഗത്തിൽ നമുക്ക് ഉറപ്പാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നുള്ളത്. അർച്ചാ വിഗ്രഹത്തെ പറ്റി പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ശ്രീല പ്രഭുപാദർ പറഞ്ഞത് അർച്ചാ വിഗ്രഹം എന്ന് വെച്ചാൽ എന്താണ്?
ഭഗവാന്റെ പ്രതിനിധിയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന ഭഗവാന്റെ വിഗ്രഹം. രീതിയിലുള്ള ഭഗവാന്റെ അവതാരം. അതായത് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന രീതിയിൽ ഭഗവാന്റെ അവതാരം. അതാണ് എന്ത് അർച്ചാവിഗ്രഹം എന്ന് പറയുന്നത്. 8 മുതൽ 12 വരെ. കൂടി പറഞ്ഞുതരോ എന്ത് മാതാജി? അർച്ചാവിഗ്രഹത്തെ പറ്റി അർച്ചാവിഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾക്ക് കാണാൻ സാധിക്കാവുന്ന വിധത്തിലുള്ള ഭഗവാന്റെ അവതാരം. അതാണ് അർച്ചാവിഗ്രഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്തത് 8 മുതൽ 12 വരെയുള്ള ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനിലേക്ക് എങ്ങനെ നാമജപം പ്രസാദം ഭഗവാൻ നാമം ഭഗവാനെ മന്ത്രം ഉച്ചരിക്കുമ്പോൾ ഭക്തിയുടെ സേവനം. ഒന്ന്, മഹാമന്ത്രം ഉച്ചരിച്ചിട്ട് സ്വയം ഭഗവാനിലേക്ക് നേരിട്ട് എത്താൻ പറ്റുന്നത്. രണ്ടാമതൊരാളുടെ ഒരു ഗുരുവിന്റെ സഹായത്താൽ ഭഗവാനിലേക്ക് എത്താൻ പറ്റുന്നത്. മൂന്നാമത്തത് ഭഗവാനിലേക്ക് കൂടുതൽ ആളുകളെ എത്തിക്കുന്നതിന് വേണ്ടി നമ്മൾ അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്യുക. ഭഗവാന് വേണ്ടി പ്രവർത്തിക്കുക. നാലാമത്തെ ഒന്നും പ്രത്യുപകാരം ആഗ്രഹിക്കാതെ ഭഗവാനിലേക്കുള്ള അതായത് ജനക്ഷേമ തൽപരമായി പ്രവർത്തിക്കുക. അങ്ങനെയുള്ള സഹായങ്ങൾ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക. കർമ്മത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുക. അഞ്ചാമത്തെ ജ്ഞാനം നേടാൻ ശ്രമിക്കുക. ജ്ഞാനത്തിലൂടെ ധ്യാനം ശ്രേഷ്ഠമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നല്ല മനഃശാന്തിയും ലഭിക്കും. അപ്പൊ അത് മനസ്സിലായില്ല എല്ലാവർക്കും? ഇനി അടുത്ത പറഞ്ഞിട്ട് നമുക്ക് ഒന്നും കൂടി ക്വസ്റ്റിലേക്ക് വരാം. എങ്ങനെയുള്ള ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരനാണ്? സേവനം ചെയ്ത് അടുത്ത ശ്ലോകം തൊട്ട് മുഴുവനും പറയണത് അതാണ്. അഹങ്കാരമില്ലാതെ സമനില കാണിച്ച് പ്രിയപ്പെട്ടവന്. അതായത് 13 മുതൽ ലാസ്റ്റ് വരെയുള്ള ശ്ലോകം ഫുള്ള് എന്തിനെ കുറിച്ച് തന്നെ പറയണത്? ലാസ്റ്റത്തിന് മുന്നത്തെ 19 വരെയുള്ള ശ്ലോകത്തില് എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടെന്നാണ് പറയുന്നത്. മാത്സര്യ ബുദ്ധി ഉണ്ടാവാൻ പാടില്ല. പിന്നെ എങ്ങനെയായിരിക്കണം? മാനം അപമാനം ഒരേപോലെ കാണുക. പിന്നെ സമഭാവനയോടെ കാണണം എല്ലാവരും. ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. പിന്നെ മാത്സര്യം, പിന്നെന്താണ് പറഞ്ഞത്? സുഹൃത്തായിരിക്കണം. അവകാശബോധം ഉണ്ടാവാൻ പാടില്ല. അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു ഒന്നിനെ ആശ്രയിക്കാൻ പാടില്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. പിന്നെ മറ്റുള്ളവരെ അസ്വസ്ഥനാകാൻ പാടില്ല. പിന്നെ ശത്രുക്കളോടും മിത്രങ്ങളോട് സമഭാവനയോടെ ആയിരിക്കണം. പിന്നെ സന്തോഷിക്കില്ല കൂടുതൽ, ദുഃഖിക്കുന്നില്ല. അങ്ങനെ കുറെ പോയിന്റ്സ് പറഞ്ഞിട്ടുണ്ട് നമ്മള് 19 വരെ ഉള്ളത്. അതൊക്കെ എന്താണ്? ഒരു ഭക്തനെ കുറിച്ച്. അങ്ങനെയുള്ള ഭക്തൻ ഭഗവാന് പ്രിയ